Krishna, Hare Krishna. Hello, Mataji. Hare Krishna. മാതാജിനെ ഹോസ്റ്റ് ആക്കിയിട്ടുണ്ട് കേട്ടോ മാതാജി. Hare Krishna, Hare Krishna. ആ ശരി മാതാജി, താങ്ക് യു. Hare Krishna. Hare Krishna. Hare Krishna. Hare Krishna മക്കളെ. Hare Krishna. Hare Krishna. Hare Rama, Hare Rama, Rama Rama, Hare Hare. Hare Krishna, Hare Krishna. Hare Krishna. Hare Krishna, Mataji. Hare Krishna. നമുക്ക് തുടങ്ങാം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഓം അജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജനശലാകയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീഗുരവേ നമഃ. ശ്രീചൈതന്യമനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലേ സ്വയം രൂപകഥാ മഹ്യം ദദാതി സ്വപദാന്തികം. വന്ദേഹം ശ്രീഗുരോ ശ്രീയുതപദകമലം ശ്രീഗുരൂൻ വൈഷ്ണവാംശ്ച ശ്രീരൂപം സാഗ്രജാതം സഹഗണ രഘുനാഥാന്വിതം തം സജീവം സാദ്വൈതം സാവധൂതം പരിജനസഹിതം കൃഷ്ണ ചൈതന്യദേവം ശ്രീരാധാ കൃഷ്ണപാദാൻ സഹഗണ ലളിതാ ശ്രീവിശാഖാന്വിതാംശ്ച. ഹേ കൃഷ്ണ കരുണാ സിന്ധോ ദീനബന്ധോ ജഗൽപദേ ഗോപേശ ഗോപികാ കാന്ത രാധാ കാന്ത നമോസ്തുതേ. തപ്തകാഞ്ചന ഗൗരാംഗീ രാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ. നമ ഓം വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിൻ ഇതി നാമിനേ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശതാരിണേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മക്കളെ. ശ്രീ ഹരേ കൃഷ്ണ. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ ടെമ്പിൾ നടത്തുന്ന ഭഗവത്ഗീത പഠന ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മള് എത്രാമത്തെ അധ്യായമാണ്? എത്രാമത്തെ ദിവസമായി? ഹരേ കൃഷ്ണ. 12ാമത്തെ അധ്യായല്ലേ? അപ്പൊ നോക്കാം. 12ാമത്തെ അധ്യായമാണ് നമ്മൾ എടുക്കുന്നത്. അപ്പൊ 12ാമത്തെ അധ്യായത്തില് ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. 12ാമത്തെ അധ്യായത്തിന്റെ പേരാണെന്ത്? ഭക്തിയോഗം. ഇതാണ് ഭക്തിയോഗം. 12ാമത്തെ അധ്യായം ഏതാണ്? ഭക്തിയോഗം. നമ്മൾ പഠിച്ചു. ഭക്തിയോഗത്തെ കുറിച്ച് നമ്മൾ നേരത്തെ പഠിച്ചിരുന്നു. വേറെ കുറെ നിരവധി യോഗങ്ങളുണ്ട്. ഏതൊക്കെയായിരുന്നു പ്രധാന യോഗങ്ങള്? ഏതൊക്കെയായിരുന്നു മറ്റു പ്രധാന യോഗങ്ങള്? ഹരേ കൃഷ്ണ. ധ്യാനയോഗം. പിന്നെ നമ്മൾ പഠിച്ചതാണ്, കുറെ പഠിച്ചു. ധ്യാനയോഗം, പിന്നെ കർമ്മയോഗം അല്ലെ? ധ്യാനയോഗം, കർമ്മയോഗം, പിന്നെന്താണ്? ജ്ഞാനയോഗം, അഷ്ടാംഗ യോഗം. അതൊക്കെ മനസ്സിലാക്കിയില്ലേ?
ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അതൊക്കെ അതൊക്കെ നമ്മൾ മനസ്സിലാക്കിയില്ലേ? അതില് ഏറ്റവും ഉയർന്ന യോഗമാണ് ഇത് ഭക്തിയോഗം. ഏതാണ് ഏറ്റവും ഉയർന്ന യോഗമാണ് ഇത് ഭക്തിയോഗം. നമ്മൾ പറഞ്ഞു നേരത്തെ, നമ്മൾ ലിഫ്റ്റിന്റെ കാര്യവും സ്റ്റെയർ കേസിന്റെ കാര്യമൊക്കെ പറഞ്ഞു അല്ലെ? മറ്റ് യോഗങ്ങളൊക്കെ ഭഗവാനിലേക്ക് എത്താൻ എളുപ്പമാണോ? ഭഗവാനിലേക്ക് എത്താനുള്ള ഏറ്റവും എളുപ്പമായ യോഗം ഏതാണ്? ഏറ്റവും എളുപ്പമായിട്ടുള്ള ഏതാണ്? ഭഗവാനിലേക്ക് എളുപ്പമായിട്ടുള്ളത് ഭക്തിയോഗമാണ്. അത് ഏതിനെ പോലെയാണെന്ന് പറഞ്ഞത്? ഏത് കയറുന്ന പോലെയാണ്? നമ്മൾ പറഞ്ഞു വലിയ ഉയർന്ന കെട്ടിടത്തിലേക്ക്, ഇല്ല 8 നില 10 നിലയൊക്കെ ഉള്ള കെട്ടിടത്തിലേക്ക്, 15 നിലയുള്ള കെട്ടിടത്തിലേക്ക് നമ്മൾ അതിന്റെ മുകളിലത്തെ നിലയിലെത്താൻ നമ്മൾ എന്ത് ചെയ്യും? 2 മാർഗമുണ്ട്. എന്തൊക്കെയായിരുന്നു 2 മാർഗം? സ്റ്റെയർ കേസ് കയറാം, ഈ ലിഫ്റ്റ് ഉപയോഗിക്കാം. ഏതാണ് എളുപ്പമുള്ള മാർഗം? ലിഫ്റ്റ് ഉപയോഗിക്കുന്ന അല്ലെ? അപ്പൊ സമയക്കുറവ് മതി, അധ്വാനം കുറവ് മതി അല്ലെ? പെട്ടെന്ന് എത്താൻ പറ്റും. അങ്ങനെയൊക്കെ ഉണ്ട്. ആ ക്ഷീണം വരില്ല. മറ്റത് എങ്ങനെയാണ്? ക്ഷീണം വരും അല്ലെ? 15 നിലയൊക്കെ കയറി എത്തുക എന്ന് പറഞ്ഞാൽ എന്താണ്? സാധാരണക്കാർക്ക് അല്ലെ, കുറച്ച് ആരോഗ്യമുള്ളവർക്കൊന്നും വലിയ ബുദ്ധിമുട്ടുണ്ടാവില്ല. എന്നാലും ആരോഗ്യമില്ലാത്തവരെ സംബന്ധിച്ച് എന്താണ്? വലിയ പ്രയാസം തന്നെയാണ്. അപ്പൊ നമ്മൾ ഈ യോഗങ്ങളൊക്കെ, മറ്റു യോഗങ്ങളൊക്കെ എന്തുപോലെയാണ്? സ്റ്റെപ്പ് കയറി നമ്മൾ എത്തുന്നത് പോലെയാണ്. അപ്പൊ ചിലപ്പോ പൂർണ്ണമായിട്ട് ചില എന്തെങ്കിലും ബുദ്ധിമുട്ടൊക്കെ ഉള്ളവർക്ക് എന്ത് പറ്റില്ല? അത്രയും സ്റ്റെപ്പ് കയറി അവിടെ എത്താൻ സാധ്യമായി എന്ന് വരില്ല അല്ലെ? അവര് ചിലപ്പോ തിരിച്ചിങ്ങോട്ട് തന്നെ പോരും, അല്ലെങ്കിൽ കയറാതിരിക്കും, അങ്ങനെയൊക്കെ ചെയ്യും. പക്ഷെ ഭക്തിയോഗം എന്ന് പറഞ്ഞാൽ എന്താണ്? ലിഫ്റ്റ് പോലെയാണ്. അത് ആർക്കും അല്ലെ? എത്ര ആരോഗ്യം മോശമായ ആൾക്കും എന്ത് ചെയ്യാം? ലിഫ്റ്റില് കയറി അവിടെ എത്താൻ പറ്റും അല്ലെ? അതാണ് പറഞ്ഞത്. അപ്പൊ അതുപോലെയാണ് ഭക്തിയോഗം. എന്താണ് ഭക്തിയോഗം എന്ന് പറഞ്ഞാൽ? എല്ലാവർക്കും പരിശീലിക്കാനും എല്ലാവർക്കും ഫോളോ ചെയ്യാനും ഒക്കെ എളുപ്പമാണ് അല്ലെ? മറ്റു യോഗങ്ങൾ എന്തല്ല, അത് അല്ലെ? അഷ്ടാംഗ യോഗമൊക്കെ പ്രത്യേകിച്ച് ചെയ്യണമെങ്കിൽ എന്ത് വേണം? പ്രത്യേകം നല്ല പരിശീലനം കിട്ടിയ ആളിൽ നിന്ന് വ്യക്തമായിട്ട് മനസ്സിലാക്കിയാൽ തന്നെ എന്ത് ചെയ്യാൻ പറ്റുള്ളൂ? അഷ്ടാംഗ യോഗമൊക്കെ ചെയ്യാൻ സാധ്യമാവുകയുള്ളൂ. ഇനി നമ്മൾ നോക്കാം. അപ്പൊ നമ്മൾ പഠിച്ചു ഭഗവാനെ തിരിച്ചറിയാനുള്ള 3 മാർഗങ്ങളല്ലേ? ഭഗവാനെ മനസ്സിലാക്കാനുള്ള 3 മാർഗങ്ങൾ ഏതൊക്കെയായിരുന്നു? മനസ്സിലാക്കാനുള്ള 3 മാർഗം ഏതൊക്കെയാണ്? 3 മാർഗം പറഞ്ഞിരുന്നു. ബ്രഹ്മം, മറന്നുപോയ? ബ്രഹ്മം, പരമാത്മാ, പരമാത്മാവ്, ഭഗവാൻ അല്ലെ? ബ്രഹ്മം, പരമാത്മാ, ഭഗവാൻ എന്നീ 3 മാർഗങ്ങളാണ് എന്തുള്ളത്? ഭഗവാനിലേക്ക് എത്താനുള്ള 3 മാർഗങ്ങളാണ്. അപ്പം ഇത് നമ്മൾ പഠിച്ചു. ബ്രഹ്മം എന്ന് പറഞ്ഞ ഒരു വെളിച്ചമാണ്. പരമാത്മാ എന്ന് പറഞ്ഞാൽ ഭഗവാന്റെ അല്ലെ? ഭഗവാന്റെ 4 കൈകളുള്ള രൂപമാണ്. ശംഖ്, ചക്ര, ഗദ, പൽപ്പം പഠിച്ചിട്ടുള്ള ആ ഇതാണ്, ആ രൂപമാണുള്ളത്. പിന്നെ ഭഗവാൻ എന്ന് പറഞ്ഞാൽ എന്താണ്? എല്ലാറ്റിന്റെ ഉടമയാണ് അല്ലെ? നമ്മൾ പഠിച്ചു ഭഗവാന്റെ മഹത്വം അല്ലെ? 9-ാം അധ്യായത്തിൽ രാജവിദ്യ രാജഗുഹ്യ യോഗത്തിൽ നമ്മൾ പഠിച്ചു. ഏറ്റവും രഹസ്യമായ അറിവ് എന്തായിരുന്നു? ഏറ്റവും രഹസ്യമായ അറിവ് നമ്മൾ പഠിച്ചു. അതിൽ തന്നെ നമ്മൾ പഠിച്ചു എന്ത്? ഭഗവാന്റെ മഹത്വങ്ങൾ എന്താണ്? ഭഗവാൻ അത് നമ്മൾ അത് മഹത്വങ്ങൾ നമ്മൾ പഠിച്ചു. പിന്നെ നമ്മൾ 5-ാമത്തെ അധ്യായത്തിൽ 29-ാമത്തെ ശ്ലോകം പഠിച്ചു. ഏതാണ്? സുഹൃതം അല്ലെ? എന്താണ്? ഭോക്താരം യജ്ഞതപസാം സർവലോക മഹേശ്വരം സുഹൃതം സർവഭൂതാനാം ജിജ്ഞാത്വാമാം ശാന്തി വർച്ചതി. ജ്ഞാത്വാമാം ശാന്തി വർച്ചതി പഠിച്ചിട്ടുണ്ട് അല്ലെ? അപ്പൊ എന്താണ്? എല്ലാ ലോകത്തിന്റെയും ബെസ്റ്റ് ഫ്രണ്ട് ആരാണ്? എല്ലാ ജനങ്ങളുടെയും എല്ലാവരുടെയും, എല്ലാ ജീവജാലങ്ങളുടെയും എല്ലാവരുടെയും ഉറ്റ സുഹൃത്ത് അല്ലെങ്കിൽ ബെസ്റ്റ് ഫ്രണ്ട് ആണ് ആര്? ഭഗവാൻ അല്ലെ? അപ്പൊ മാത്രല്ല സുപ്രീം എൻജോയർ, പരമമായ ആസ്വാദകൻ ഭഗവാനാണ്. പരമമായ എന്താണ്? നിയന്താവ് അല്ലെങ്കിൽ നിയന്ത്രിക്കുന്ന ആളാരാണ്? ഭഗവാനാണ്. അതൊക്കെ നമ്മൾ പഠിച്ചു. പിന്നെയാണെന്ത്? പരമമായ എല്ലാവരെയും സ്നേഹിക്കുന്ന ആള് അല്ലെ? സർവചരാചരങ്ങളെയും ഒരുപോലെ സ്നേഹിക്കുന്നത് ആര് മാത്രാണ്? ഭഗവാൻ മാത്രാണ് അല്ലെ? സദാ ഓരോ ജീവാത്മാവിന്റെ കൂടെ സദാ ഉള്ളത് ആര് മാത്രാണ്?
ഭഗവാൻ മാത്രമാണ്, അല്ലെ? പരമാത്മാവായിട്ടുള്ള ഭഗവാൻ മാത്രമാണ്. അതുകൊണ്ട് എല്ലാവരുടെയും ബെസ്റ്റ് ഫ്രണ്ട് ആരാണ്? ആരാണ് ഭഗവാൻ? ഏറ്റവും ബെസ്റ്റ് ഫ്രണ്ട്, എല്ലാവരുടെയും ബെസ്റ്റ് ഫ്രണ്ട് ഭഗവാൻ. അത് മറന്നു പോയത് കേട്ടാ. അപ്പൊ പിന്നെ നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ ഇന്നലെയും കഴിഞ്ഞ ദിവസമൊക്കെ നമ്മൾ എന്ത് പഠിച്ചു? ഭഗവാനെ കുറിച്ച് കൂടുതൽ മനസ്സിലാക്കി, അല്ലെ? ഭഗവാന്റെ വിഭൂതി യോഗം മനസ്സിലാക്കി, വിശ്വരൂപം കണ്ടു. വിശ്വരൂപം കണ്ടില്ലേ? അല്ലെ? വിഭൂതിയിൽ എന്തൊക്കെ മനസ്സിലാക്കിയത്? ലോകത്തിലുള്ള അല്ലെ ഏറ്റവും പ്രധാനപ്പെട്ട, അല്ലെ ഏറ്റവും എന്താ പറയുക മൂല്യമുള്ളത്, അല്ലെ ഏറ്റവും ഭംഗിയുള്ളതും തേജസ് ഉള്ളതും ശക്തി ഉള്ളതും ഒക്കെ ആരാണ്? അതൊക്കെ ഭഗവാനാണ്, അല്ലെ? പക്ഷികളിലെ ഗരുഡൻ ഭഗവാനാണ്, പഠിച്ചില്ലേ? പർവ്വതങ്ങളിലെ മേരുപർവ്വതം, അല്ലെ? അങ്ങനെ പഠിച്ചു. പിന്നെന്താണ്? അല്ലെ പശുക്കളില് അല്ലെങ്കിൽ എന്താണ് പറഞ്ഞ കാമധേനു ഭഗവാനാണ്. പിന്നെന്താ പഠിച്ചത്? അല്ലെ? അങ്ങനെ കുറെ നിരവധി കാര്യങ്ങൾ നമ്മൾ മനസ്സിലാക്കി. അപ്പൊ കൂടാതെ എന്താണ് പിന്നെ ഈ വിശ്വരൂപത്തിലാണ് നമ്മൾ പറഞ്ഞത്. ആ ഭഗവാന്റെ വിശ്വരൂപം കണ്ടപ്പോ സർവ്വചരാചരങ്ങളെയും ഉൾക്കൊള്ളുന്നതാണിത് ഭഗവാന്റെ രൂപം, അല്ലെ? ആ രൂപം കണ്ടിട്ട് അർജുനന് എന്താ തോന്നിയത്? സന്തോഷാണോ തോന്നിയത്? പേടിയാണോ തോന്നിയത്? പേടി. പേടി, അല്ലെ? അത് ആ രൂപം കാണിക്കാൻ വേണ്ടി ഭഗവാൻ എന്ത് കൊടുത്തിട്ടുണ്ട് അർജുനന്? സാധാരണ കണ്ടുകൊണ്ട് കാണാൻ പറ്റുമോ? ഇല്ല. എന്ത് കൊടുത്തു? ദിവ്യചക്ഷുസ്. ദിവ്യ ചക്ഷുസ് കൊടുത്തു, അല്ലെ? ദിവ്യമായ കണ്ണുകള് നൽകി. അങ്ങനെയാണ് അർജുനൻ ആ രൂപം കാണുന്നത്. അതായത് വളരെ കുറച്ച് ആളുകൾക്ക് മാത്രമേ എന്ത് ചെയ്യാൻ പറ്റിയിട്ടുള്ളൂ? ആ വിശ്വരൂപം കാണാൻ സാധിച്ചിട്ടുള്ളൂ. ഭഗവാൻ പറയുന്നതാണ്. അപ്പൊ അങ്ങനെയുള്ള ആ മഹത്തായ വിശ്വരൂപം കണ്ടു. അതിൽ നമ്മൾ പറയുന്നുണ്ട്, അല്ലെ? അതൊക്കെ കണ്ടപ്പോ അവസാനം അർജുനൻ എന്താ പറയുന്നത്? വിശ്വരൂപം കണ്ട് എനിക്ക് ഈ ഭീമാകാരമായ, അല്ലെ ഭയങ്കര, അല്ലെ എന്താ പറയാ, കണ്ണുകളിൽ നിന്ന് തീ ജ്വലിക്കുന്നു, അല്ലെ? അങ്ങനെ പല ഭീകരമായിട്ടുള്ള ആ രംഗം കാണുന്നതിലും ഇഷ്ടം എന്താണ്? ഭഗവാന്റെ ആ 4 തൃക്കൈകളോട് കൂടിയ രൂപം കാണിക്കാൻ പറഞ്ഞു. അങ്ങനെ ആ 4 തൃക്കൈകളോട് കൂടി ശംഖ് ചക്ര ഗദാ പത്മം പിടിച്ചിട്ടുള്ള ആ രൂപം കാണിച്ചു കൊടുത്തു. വീണ്ടും അർജുനൻ പറയാണ്, ഭഗവാനെ എനിക്ക് ഇതും കാണണ്ട, എന്ത് കണ്ടാ മതി? സാധാരണ ഇതായിട്ട് കണ്ടാ മതി. എന്താണ് സാധാരണ രൂപം? ശ്രീകൃഷ്ണനായിട്ട് തന്നെ കണ്ടാ മതി. എന്തായിരുന്നു ശ്രീകൃഷ്ണന്റെ രൂപം? കൈകളില് എന്തുണ്ട്? പുല്ലാങ്കുഴൽ. പുല്ലാങ്കുഴലുണ്ട്. തലമുടിയില് വേഗം പറയൂ. തലമുടിയിൽ എന്താ എപ്പോഴും ഭഗവാൻ വെക്കുക? മയിൽപ്പീലി. പിന്നെ സുന്ദരമായ തിലകം, സുന്ദരമായ വളകളും മാലകളും ഒക്കെ അണിഞ്ഞിട്ടുണ്ട്. സുന്ദരമായ തിലകം അണിഞ്ഞിട്ടുണ്ട്, അല്ലെ? നല്ല ഭംഗിയുള്ള നെറ്റി, അതുപോലെ നാസിക, അല്ലെ? കവിൾത്തടം, സുന്ദരമായ കണ്ണുകള്, അല്ലെ? നീട്ടി എഴുതിയിട്ടുള്ള കണ്ണുകള്, അതുപോലെ എപ്പോഴും പുഞ്ചിരി തൂകുന്ന മുഖം, ചുണ്ടുകള്, അല്ലെ? കഴുത്ത്, അല്ലെ? ആ കയ്യിലുള്ള ആഭരണങ്ങൾ, അതൊക്കെ ആ മനോഹരമായ രൂപം കണ്ടപ്പം എന്ത് മനസ്സിലായി? ആ മനോഹരമായ രൂപമാണ് എനിക്ക് കാണേണ്ടതെന്ന് അർജുനൻ ആരോട് പറയാണ്? ഭഗവാനോട് പറയാണ്. അപ്പൊ അതുകൊണ്ട് ഭഗവാൻ പറയാണ്, ഇത് എല്ലാവർക്കും ഒന്നും ഈ രൂപം കാണിച്ചു കൊടുക്കില്ല, അല്ലെ? അത്ര ഭക്തന്മാർക്കും. പിന്നെ എന്താണ് അർജുനന് ഒരു സവിശേഷത ഉള്ള എന്തായിരുന്നു? അർജുനന് ഒരിക്കലും ഭഗവാനോട് എന്ത് തോന്നിയിട്ടില്ല? എന്ത് തോന്നിയിട്ടില്ല? അസൂയ തോന്നിയിട്ടില്ല, അല്ലെ? അതുകൊണ്ടാണ് ഈ കാര്യങ്ങളൊക്കെ അത്രയും വിശദമായിട്ട് വ്യക്തമായിട്ട് ആർക്ക് പറഞ്ഞു കൊടുക്കുന്നത്? അർജുനന് പറഞ്ഞു കൊടുക്കുന്നത്, അല്ലെ? ഒരിക്കലും ഒരു എത്ര പോലെ ഒരു തരി പോലും അസൂയ ഭഗവാനോട് ആർക്ക് തോന്നിയിട്ടില്ല? അർജുനന് തോന്നിയിട്ടില്ല. അതുകൊണ്ട് അർജുനന്റെ ആ ഭക്തിയും ആ എന്താ പറയാ ആ അസൂയ ഇല്ലായ്മയൊക്കെ കണ്ടിട്ടാണ് ഭഗവാന് കാരുണ്യം തോന്നിയിട്ടാണ് എന്ത് ചെയ്യുന്നത്? ഈ വിശ്വരൂപമൊക്കെ വളരെ ഭംഗിയായിട്ട് ആർക്ക് കാണിച്ചു കൊടുത്തത്? അർജുനന് ഭഗവാൻ കാണിച്ചു കൊടുത്തത്. ഇനി നമുക്ക് ഈ അധ്യായത്തിൽ എന്താ പഠിക്കാൻ നോക്കാം. അപ്പൊ നമ്മൾ യുഗങ്ങളെ കുറിച്ചൊക്കെ പഠിച്ചു. യുഗങ്ങൾ എത്രയായിരുന്നു? എത്ര യുഗമുണ്ട്? 4 യുഗം. അതില് ഇപ്പൊ ഉള്ള യുഗം ഏതാണ്? കലിയുഗം. കലിയുഗം. കലിയുഗത്തിന്റെ ധർമ്മം എന്താണ്? ഹരേ കൃഷ്ണ മഹാമന്ത്രം. ഹരേ കൃഷ്ണ മന്ത്രം ചൊല്ലുക, അല്ലെ? മറ്റു എല്ലാ യുഗങ്ങൾക്കും ഓരോ ഇതുണ്ട്, ധർമ്മങ്ങളുണ്ട്. അപ്പം ആദ്യത്തെ യുഗമാണ് സത്യയുഗം. സത്യയുഗത്തിന്റെ ധർമ്മം എന്താണ്? രണ്ടാമത്തെ യുഗം ത്രേതായുഗം, യാഗങ്ങള് ഹോമങ്ങളൊക്കെ ചെയ്യാ. പിന്നെ ദ്വാപരയുഗം ക്ഷേത്ര ആരാധന.
ക്ഷേത്രാരാധന നടത്തുക. കലിയുഗം ഹരേ കൃഷ്ണ മഹാമന്ത്രം. അല്ലെ, ഹരേ കൃഷ്ണ മന്ത്രം, നാമജപയജ്ഞം നടത്തുക. അപ്പൊ നമ്മൾ പഠിച്ചു. പിന്നെ നമ്മൾ പഠിച്ച ഏറ്റവും ഉയർന്ന പഠനം അല്ലെങ്കിൽ ഏറ്റവും ഉയർന്ന ജ്ഞാനം ഏതാണ്? ഗീതാ പഠനം അല്ലെ, ഗീതയാണ്. ഗീതയിൽ നിന്നാണ് നമുക്ക് ഏറ്റവും ഉയർന്ന ജ്ഞാനം കിട്ടുന്നത്. ഏറ്റവും ഉയർന്ന ജ്ഞാനം എന്ന് പറഞ്ഞാൽ എന്താണ്? ഇതൊക്കെ തന്നെ എന്ത് ഭഗവാനാണ് എന്ത് എല്ലാറ്റിന്റെയും ഉറവിടം അല്ലെ. സർവചരാചരങ്ങളുടെയും ഉറവിടം ആരിൽ നിന്നാണ്? ഭഗവാനിൽ നിന്നാണ്. അപ്പൊ ഭഗവാൻ പറയുന്നുണ്ട് മഹർഷിമാർക്കും കൂടി, ദേവന്മാർക്കും മഹർഷിമാർക്കും കൂടി എന്നെ അറിയാൻ പറ്റില്ല. കാരണം എന്താ? അവരൊക്കെ ആരിൽ നിന്നാ വന്നത്? ഭഗവാനിൽ നിന്ന് വന്നവരാണ്. മനസ്സിലായോ? അല്ലെങ്കിൽ അവരൊക്കെ വരുന്നതിന് മുമ്പും എത്രയോ മുമ്പ് ആരുണ്ട്? ഭഗവാൻ ഒരിക്കലും വരില്ല. ഭഗവാൻ ജനിക്കുക ഇതാവുന്നല്ല, എപ്പോഴും ഇവിടെ ഉള്ളതാണ്. ഒരിക്കലും നാശമില്ലാത്തതാണ് ആര്? ഭഗവാൻ അല്ലെ. അപ്പൊ അതൊക്കെ നമ്മൾ മനസ്സിലാക്കി. തുടർന്ന് നമ്മൾ പറഞ്ഞു ഭക്തി നേടാനുള്ള 9 മാർഗങ്ങളെ കുറിച്ച് നമ്മൾ പഠിച്ചിരുന്നു. എന്തൊക്കെയായിരുന്നു ഭക്തി നേടാനുള്ള 9 മാർഗങ്ങള്? ഏറ്റവും പ്രധാനപ്പെട്ടതായിരുന്നു. ഇപ്പൊ നമ്മളെന്താ ചെയ്യുന്നത്? ഗീത പഠിക്കണോ? ഗീത പഠിക്കുന്നത് എങ്ങനെയാണ്? മാതാജി പറയുന്നു. ആരാ കേൾക്കുന്നത്? കേൾക്കുന്നില്ല. ശ്രവണം. മറന്നുപോയാ? അതങ്ങനെ ഓർത്തു വെക്കണം കേട്ടാ. ഏറ്റവും അല്ലെ ഇപ്പൊ ഭക്തി വർദ്ധിക്കാൻ അല്ലെങ്കിൽ ഭക്തി നേടാനുള്ള 9 മാർഗങ്ങളാണ്. ഏതൊക്കെയാ? ശ്രവണം, കീർത്തനം, പിന്നെ സ്മരണം, അർച്ചനം, വന്ദനം, ദാസ്യം, സഖ്യം, ആത്മനിവേദനം. ഇത്രയും കാര്യങ്ങളാണ് എന്തുള്ളത്? ഭക്തി നേടാനുള്ള മാർഗങ്ങളാണ് ഇതൊക്കെ. അപ്പൊ എന്താണ് പറഞ്ഞത്? അപ്പൊ സദാ ഭഗവാനെ സ്മരിക്കുന്ന അല്ലെ, ഗീത അതായത് ശ്രവണം ഏറ്റവും നന്നായിട്ട് കേൾക്കുന്ന അല്ലെ, ഏറ്റവും ശ്രവണത്തിന് ഏറ്റവും നന്നായിട്ട് ഉദാഹരണം പറയുന്നത് ആരെയാണ്? നമ്മള് ഒരു രാജാവിനെ 7 ദിവസം കഴിഞ്ഞാൽ അല്ലെ സാക്ഷാൻ കടിച്ച് മരിക്കുന്നൊക്കെ പറഞ്ഞിരുന്നു. ആരായിരുന്നു? ഏത് രാജാവായിരുന്നു? പരീക്ഷിത് രാജാവ് അല്ലെ. പരീക്ഷിത് രാജാവ് അതായത് ഒരു ദിവസം നായാട്ടിന് പോയപ്പം അദ്ദേഹം ദാഹിച്ച് വലഞ്ഞൊരു ആശ്രമത്തിലെത്തി. അദ്ദേഹം 1-2 തവണ വെള്ളം ചോദിച്ചു. അവിടെ ഒരു മഹർഷി ഇരുന്ന് തപസ് ചെയ്യുന്നുണ്ടായിരുന്നു. ആ മഹർഷിയോട് വെള്ളം ചോദിച്ചു. പക്ഷെ വെള്ളം അദ്ദേഹം ധ്യാനത്തിലിരിക്കുകയായതുകൊണ്ട് ഈ വെള്ളം ചോദിച്ചതൊന്നും അദ്ദേഹം കേട്ടില്ല. അദ്ദേഹം കണ്ണടച്ച് അങ്ങനെ ഇരുന്നു ധ്യാനത്തില് തന്നെ. അപ്പം അങ്ങനെ നോക്കുമ്പോ സമയത്ത് ഇദ്ദേഹത്തിന് പരീക്ഷിത രാജാവിന് വെള്ളമൊന്നും കിട്ടിയതുമില്ല. ഇദ്ദേഹം ഒന്നും മിണ്ടുന്നുമില്ല. അപ്പൊ അദ്ദേഹത്തിന് ഉള്ളിലൊരു ഒരു കലിബാധ ഉണ്ടായി, അല്ലെങ്കിൽ ഒരു കലി തോന്നിക്കാണ്. എന്താണ്? അദ്ദേഹം ഞാനാണ് രാജാവ് ആ സന്യാസിയെക്കാളും കേമൻ ഞാനാണെന്നുള്ളൊരു ധാരണ രാജാവിനുണ്ടായി. അങ്ങനെയാണ് അദ്ദേഹം എന്ത് ചെയ്തത്? അവിടെ ഒരു പാമ്പ് ചത്ത് കിടക്കുന്നുണ്ടായിരുന്നു. ആ പാമ്പിനെ മെല്ലെ വാളുകൊണ്ട് തോണ്ടിയിട്ട് എന്ത് ചെയ്തു? ഈ തപസ്സിരിക്കുന്ന അല്ലെങ്കിൽ ധ്യാനത്തിലിരിക്കുന്ന മുനിയുടെ കഴുത്തിലിട്ട് അദ്ദേഹം പോയി. പിന്നെയാണ് അദ്ദേഹത്തിന് മനസ്സിലായത് എന്ത്? അത് വലിയ മോശമായി എന്ന് മനസ്സിലായില്ല. തിരിച്ച് കൊട്ടാരത്തിലെത്തിയിട്ട് അദ്ദേഹത്തിന് ആകെ അസ്വസ്ഥയായിരുന്നു. കാരണം എന്താ വെച്ചാല് ഒരിക്കലും ചെയ്യാൻ പാടില്ലാത്തൊരു കാര്യമാണ് ഞാൻ ചെയ്തത്, അങ്ങനെ ചെയ്യാൻ പാടില്ലായിരുന്നു എന്ന് ഇങ്ങനെ ചിന്തിക്കാണ്. നമ്മൾ ചെയ്തു പോയിട്ട് പിന്നെ അങ്ങനെ ചിന്തിച്ചിട്ട് കാര്യമുണ്ടോ? ഇല്ല. ചെയ്യുന്നതിന് മുന്നേ തന്നെ ചിന്തിക്കണം അല്ലെ. അപ്പൊ എന്തായാലും അങ്ങനെ ചിന്തിച്ചു. എന്നിട്ട് പിന്നെ അങ്ങനെ ഇരിക്കുന്ന സമയത്താണ് അദ്ദേഹം അത് മനസ്സിലാക്കുന്നതും. അങ്ങനെ അദ്ദേഹത്തിന്റെ ഈ സന്യാസിയുടെ മകൻ അദ്ദേഹത്തെ ശപിക്കുകയാണ്. 7 ദിവസത്തിനിടയില് തക്ഷകൻ കടിക്കട്ടെ, എന്നിട്ട് മരണം സംഭവിക്കട്ടെ എന്ന് പറയും. അങ്ങനെ ഈ വിവരം രാജാവ് അറിയുകയും രാജാവ് എല്ലാം ഉപേക്ഷിച്ചിട്ട് എന്ത് ചെയ്തു? ആ ഗംഗാ തീരത്ത് വന്ന് കിടക്കാണ്. പ്രായോപവേശ വ്രതം എന്ന് പറയും. അതായത് മരണം വരെ ഭക്ഷണമൊന്നും കഴിക്കില്ല, വെള്ളമൊന്നും കുടിക്കില്ല. അങ്ങനെ ആ ഒരു എന്താണ് തപസ്യ പോലെ അങ്ങനെ ഒരു ഇതിലെന്ത് ചെയ്യാണ്? അദ്ദേഹം അവിടെ ഇരിക്കുകയാണ്. അങ്ങനെ ആ സമയത്താണ് അദ്ദേഹത്തിന് അവിടേക്ക് അദ്ദേഹത്തിന് ഈ നല്ല ഉപദേശങ്ങളൊക്കെ നൽകാൻ വേണ്ടി ആര് വരുന്നത്? ശ്രീശുക ബ്രഹ്മർഷി വരുന്നത്. ആരാണ്? ശ്രീശുക ബ്രഹ്മർഷി. ശ്രീശുക ബ്രഹ്മർഷി എന്ന് പറഞ്ഞാൽ വ്യാസഭഗവാന്റെ മകനാണ്. വ്യാസഭഗവാന്റെ മകനാണ് അല്ലെ. അദ്ദേഹം സാധാരണ ആൾക്കാർ ഉണ്ടായ പോലെ അല്ല ജനിച്ചത്. എന്താണ്? സാധാരണ ആൾക്കാര് ഇപ്പൊ നമുക്കൊക്കെ സാധാരണ അമ്മമാര് എത്ര മാസം ഗർഭിണിയായിരിക്കും? 10 മാസം ഗർഭിണിയായിരിക്കും അല്ലെ. 10 മാസം ആവുമ്പോഴാണ് എന്ത് ചെയ്യാ? കുഞ്ഞ് ജനിക്കുന്നത്. പക്ഷെ ഇദ്ദേഹത്തിന്റെ അമ്മ, ഈ ശുഗബ്രഹ്മർഷിയുടെ അമ്മ 16 വർഷം ആ ശുഗനെ ഗർഭത്തില് വഹിച്ചു.
മനസ്സിലായോ? അതായത് ഈ ശുഖബ്രഹ്മർഷിക്ക് തീരെ ഇഷ്ടമല്ല അങ്ങോട്ട് വരാൻ. ഭൗതിക ലോകത്തിലേക്ക് വന്നാൽ മായ പിടിപെടും, പിന്നെ ഭഗവാനെ കുറിച്ചുള്ള സ്മരണ ഇല്ലാതെയാവും എന്ന് പറഞ്ഞിട്ട് എന്ത് ചെയ്യാണ്, അമ്മയുടെ വയറ്റിൽ തന്നെ അങ്ങനെ ഇരിക്കുകയാണ്. അങ്ങനെ എല്ലാരും പറഞ്ഞു അല്ലെ, മഹർഷിമാരും അവരും ഇവരും ഒക്കെ പറഞ്ഞു. അവസാനം ഒടുവിൽ ഭഗവാൻ തന്നെ എന്ത് പറഞ്ഞു, നിന്നെ മായ ബാധിക്കില്ല, നീ വന്നോളാൻ പറഞ്ഞു അല്ലെ. അങ്ങനെയാണ് 16ാമത്തെ വയസ്സിൽ വരുന്നത്. വന്ന ഉടനെ തന്നെ അദ്ദേഹം എന്ത് ചെയ്യാണ്, അച്ഛനെ അമ്മേനെ ഒന്നും ശ്രദ്ധിക്കാതെ അല്ലെ ഒന്ന് നോക്ക പോലും ചെയ്യാതെ അങ്ങോട്ട് പോവാണ് അല്ലെ. കൂടുതൽ ജ്ഞാനം നേടാൻ വേണ്ടി അല്ലെങ്കിൽ ഭഗവാനെ കുറിച്ച് കൂടുതൽ മനസ്സിലാക്കാൻ വേണ്ടി അദ്ദേഹം പോവാണ്. അങ്ങനെയാണ് അല്ലേ. അപ്പൊ ആ ശുഖബ്രഹ്മർഷിക്ക് പിന്നെ അവസാനം ആര് ഭാഗവതമൊക്കെ ആര് പഠിപ്പിച്ചിട്ടുണ്ട്, വ്യാസഭഗവാൻ പഠിപ്പിച്ചിട്ടുണ്ട്. പഠിപ്പിക്കേണ്ട ആവശ്യമൊന്നുമില്ല, പിന്നെ ഒന്ന് പറഞ്ഞു കൊടുത്തിട്ടുണ്ട് അല്ലെ. അപ്പൊ അങ്ങനെ ആ ശുഖബ്രഹ്മർഷിയാണ് ഇത് ഇവിടെ എത്തിയിട്ടുള്ളത്. ആ ശുഖബ്രഹ്മർഷിയാകട്ടെ എന്താണ്, ഭഗവാന്റെ കഥകൾ എത്ര പറഞ്ഞാലും മതിയാവാത്ത അല്ലെ, എത്ര പറഞ്ഞാലും പിന്നെയും ചോദിച്ചാലും ആര് വളരെ വിശദമായിട്ട് തന്നെ പറഞ്ഞുതരും, ശുഖബ്രഹ്മർഷി പറഞ്ഞുതരും. അത്രയും ഭക്തനായിട്ടുള്ള അല്ലെ, അത്രയും ഭഗവത് കാരുണ്യമുള്ള ഭഗവന്റെ അല്ലെ ആ അനുഗ്രഹമുള്ള ആ അദ്ദേഹം പരീക്ഷത്തിന് എന്ത് പറഞ്ഞു കൊടുക്കാണ്, ശ്രീമദ് ഭാഗവതം പറഞ്ഞു കൊടുക്കാണ് അല്ലെ. ശ്രീമദ് ഭാഗവതം കേട്ടാൽ എന്താണ് ഇതിന്റെ മഹത്വം, എല്ലാ പാപങ്ങളും തീരും അല്ലെ. എല്ലാ പാപങ്ങളും തീർന്ന് ഭഗവത് പ്രാപ്തി നേടാനുള്ള ഒരേ ഒരു മാർഗമാണെന്ത്, ഇത് ഭഗവത്ഗീത അല്ല ഭാഗവതം, ശ്രീമദ് ഭാഗവതം മനസ്സിലാക്കുക, പഠിക്കുക, വായിക്കുകയൊക്കെ ചെയ്താൽ അല്ലെ. അത് കേട്ടാൽ സപ്താഹത്തിലൂടെ കേട്ട് കഴിഞ്ഞാൽ എന്താണ്, വളരെ പുണ്യമാണ്. നമ്മുടെ പാപങ്ങളൊക്കെ തീർന്നിട്ട് എന്ത് ചെയ്യും, നമുക്ക് വളരെയധികം പുണ്യം ഉണ്ടാവും. അപ്പൊ അതാണ് ഇവിടെ പറയുന്നത്. എന്താണ്, അപ്പം ശ്രവണം. അപ്പം ഈ ശ്രീശുഖ ബ്രഹ്മർഷി കീർത്തിച്ചു, ആര് കേട്ടു, പരീക്ഷിത്ത് രാജാവ് കേട്ടു. അപ്പൊ ശ്രവണത്തിന് ഉദാഹരണം എപ്പോഴും ആരെയാ പറയാറുള്ളത്, പരീക്ഷിത്ത് രാജാവിന്. ഈ കഥ മനസ്സിലായില്ലേ, കഥ മനസ്സിലായോ? അങ്ങനെ ശ്രീശുഖ ബ്രഹ്മർഷിയാണ് ആർക്ക് പറഞ്ഞു കൊടുക്കുന്നത്, പരീക്ഷിത്ത് രാജാവിന് ഈ ഭാഗവത കഥകൾ പറഞ്ഞു കൊടുക്കുന്നത്. മനസ്സിലായോ? അത്രയും മനസ്സിലാക്കിയാൽ മതി. അപ്പൊ എപ്പോഴും അല്ലെ ശ്രവണത്തിന് എപ്പോഴും ഉദാഹരിക്കുക ആരെയാണ്, അപ്പൊ പരീക്ഷിത്ത് ഈ ശ്രീശുഖ ബ്രഹ്മർഷി പറയുന്ന ഭഗവാനെ കുറിച്ച് പറയുന്ന എല്ലാ കഥകളും കാര്യങ്ങളും വളരെയധികം ശ്രദ്ധയോടെ ആര് കേട്ടിരിക്കുന്നുണ്ട്, ആര് കേട്ടിരിക്കണ്ടേ, ആർക്ക് വേണ്ടിയാ പറഞ്ഞു കൊടുത്തത്, ആരാണ് പറയുന്നത്, ശ്രീശുഖ ബ്രഹ്മർഷിയാണ് പറയുന്നത്. ആരാണ് കേൾക്കുന്നത്, പരീക്ഷിത്ത് രാജാവ്. ആരാണ്, പരീക്ഷിത്ത് രാജാവ് അല്ലെ. ഭാഗവത ആർക്കാണ് പറഞ്ഞു കൊടുക്കുന്നത്, പറയൂ, ഭാഗവത ആർക്കാ പറഞ്ഞു കൊടുക്കുന്നത്, പരീക്ഷിത്ത് രാജാവ്. പരീക്ഷിത്ത് രാജാവിന് ആര് പറഞ്ഞു കൊടുക്കുന്നു, ശ്രീശുഖ ബ്രഹ്മർഷി. ആരാ പറഞ്ഞു കൊടുക്കുന്നത്, ശ്രീശുഖ ബ്രഹ്മർഷി പറഞ്ഞു കൊടുക്കണം. മനസ്സിലായോ? ആരാ പറഞ്ഞു കൊടുക്കുന്നത് പറയൂ, ഭാഗവത ആരാ പറഞ്ഞു കൊടുക്കുന്നത്, ശ്രീശുഖ ബ്രഹ്മർഷി. ആർക്ക് പറഞ്ഞല്ലേ, ശ്രീശുഖ ഗോസ്വാമി എന്നൊക്കെ പറയും. ഗോസ്വാമി ആർക്കാണ് പറഞ്ഞു കൊടുക്കുന്നത്, പരീക്ഷിത്ത് രാജാവിന്. അത് ഓർത്തു വെക്കണം കേട്ടോ. ഗംഗയുടെ തീരത്ത് വെച്ച് പറഞ്ഞു കൊടുക്കണം. എന്നിട്ട് അപ്പം കീർത്തന ശ്രവണം ചെയ്യുന്നതിൽ ഏറ്റവും ഉദാഹരണം പറയാറുള്ളത് ആരെയാണ്, പരീക്ഷിത്ത് രാജാവിന്. അതാണ് പരീക്ഷിത്ത് രാജാവിനാണ് ശ്രവണം ചെയ്യുന്നതിൽ ഏറ്റവും ഉദാഹരണമായിട്ട് പറയാം. അതായത് 7 ദിവസം മുഴുവനും ഭഗവത് കഥകൾ സദാ ഭഗവത് കഥകൾ ഗ്രഹിച്ചുകൊണ്ട് കേട്ടുകൊണ്ട് സദാ ഭഗവാന്റെ പാതാരവിന്ദങ്ങൾ ഓർത്ത് ഭഗവാനിൽ മുഴുകിയിരിക്കുന്ന ആളാണ് ആര്, പരീക്ഷിത്ത് രാജാവ്. പരീക്ഷിത്ത് രാജാവ് മനസ്സിലായി. അപ്പം അത് നോക്കാം. പിന്നെ തുടർന്ന് ശ്രവണം ചെയ്യുന്നത് പരീക്ഷിത്ത് രാജാവാണ്. പിന്നെ കീർത്തനം, ഇതൊക്കെ പറഞ്ഞു കൊടുക്കുന്ന വളരെ വിശദമായിട്ട് എല്ലാ കാര്യങ്ങളും. ശ്രീമദ് ഭാഗവതം എന്ന് പറഞ്ഞാൽ 12 സ്കന്ധങ്ങളിലായിട്ടാണ് പറഞ്ഞു കൊടുക്കുന്നത്. 12 സ്കന്ധങ്ങളിലായിട്ട് പറഞ്ഞു കൊടുക്കുകയാണെന്ത്, ശ്രീമദ് ഭാഗവതം. ആര് പറഞ്ഞു കൊടുക്കാണ്, ശുഖ ബ്രഹ്മർഷി. ആർക്ക് പറഞ്ഞു കൊടുക്കാണ്, ആരാ കേൾക്കുന്നത്, പരീക്ഷിത്ത് രാജാവ് അല്ലെ. പരീക്ഷിത്ത് രാജാവും ഉണ്ട്. പിന്നെ ഈ വാർത്തയെല്ലാം കേട്ടിട്ട് കുറെ ആൾക്കാര്, കുറെ മഹാത്മാക്കൾ അവിടെ വന്നിട്ടുണ്ട്, കുറെ മഹർഷിമാരൊക്കെ വന്നിട്ടുണ്ട്, പല രാജാക്കന്മാരും വന്നിട്ടുണ്ട്. മനസ്സിലായോ? അപ്പൊ ഇവരൊക്കെ എന്ത് ചെയ്യാണ്, ആ കഥകൾ കേൾക്കാൻ വേണ്ടി അവിടെ ഇരിക്കുന്നുണ്ട്.
അപ്പൊ അങ്ങനെ അപ്പൊ എല്ലാവരും കൂടി ഇരുന്നപ്പോ വളരെ അത്യുത്സാഹവാന്മാരായിട്ടുള്ള അല്ലെങ്കിൽ വളരെ സന്തോഷത്തോടു കൂടി വളരെ ഉത്സാഹത്തോടു കൂടി ഭഗവാന്റെ കഥകൾ കേൾക്കാൻ വേണ്ടി പറഞ്ഞിട്ടുള്ള എല്ലാവരെയും മുൻനിർത്തിക്കൊണ്ടില്ല എല്ലാവരുടെയും മുന്നിൽ വെച്ച് ശുഖബ്രഹ്മർഷി എന്ത് ചെയ്യാണ് ആ ശ്രീമദ് ഭാഗവത കഥകള് വളരെ വിശദമായിട്ട് പറയണം. അതാണ് കീർത്തനം. പിന്നെ സ്മരണത്തിന് എപ്പോഴും പറയാറുള്ളത് പ്രഹ്ലാദൻ അല്ലെ, പ്രഹ്ലാദ മഹാരാജാവിനെ കുറിച്ച് നമ്മൾ പഠിച്ചു. പ്രഹ്ലാദനാണ് എന്തിനുദാഹരണ സ്മരണ. എപ്പോഴും ഭഗവാന്റെ പാദങ്ങളെ മാത്രം സ്മരിച്ചുകൊണ്ടായിരുന്നു ആര് ജീവിച്ചത്, ആരുണ്ടായത്? പ്രഹ്ലാദ് മഹാരാജ് അല്ലെ. പ്രഹ്ലാദ് മഹാരാജനെ എപ്പോഴും സദാസമയം എല്ലായ്പ്പോഴും ആരെ കുറിച്ച് മാത്രമാണ് ഓർമ്മ ഉണ്ടായിരുന്നത്? ഭഗവാനെ കുറിച്ച് മാത്രമായിരുന്നു ഓർമ്മ ഉണ്ടായത്. അപ്പൊ എന്താണ് അദ്ദേഹം അല്ലെ സ്മരണം. പിന്നെ നമ്മൾ പഠിച്ചിട്ടുണ്ട് വന്ദനം ചെയ്യുക, വന്ദിക്കുന്നതിൽ ഏറ്റവും പ്രമുഖനായിരുന്നു ആര്? നമ്മൾ പഠിച്ചിട്ടുണ്ട് ഒരു ചെറിയ കുട്ടി തപസ് ചെയ്തില്ലേ, 5 വയസ്സ് 6 വയസ്സുള്ള ഒരു കുട്ടി തപസ് ചെയ്തു. ധ്രുവ മഹാരാജാവ് അല്ലെ, വന്ദനം ചെയ്യാ. പിന്നെ അക്രൂരനും പറയാറുണ്ട് കേട്ടോ. പിന്നെ ദാസ്യം ഭഗവാന് വേണ്ടി ദാസ്യം ചെയ്ത ഏറ്റവും കൂടുതൽ ചെയ്തത് ആരാണ്? ഭഗവാനെ ഏറ്റവും കൂടുതൽ സഹായിച്ചത് നമുക്കറിയാം, അവതാര കാലത്ത് ശ്രീരാമനെയും ലക്ഷ്മണനെയും സീതയൊക്കെ കാട്ടുപോയ സമയത്ത് അവരെ ഏറ്റവും കൂടുതൽ സഹായിച്ചത് ആരാണ്? ഹനുമാൻ. അതെ, ഹനുമാൻ സ്വാമി. മനസ്സിലായോ? പിന്നെ സഖ്യം ആരാണ്? എപ്പോഴും ഭഗവാന്റെ സുഹൃത്ത് ആരാണ്? സുധാമാവാണ്. ഇപ്പം ഭഗവാന്റെ കൂടെയുള്ള സുഹൃത്ത് ആരാണ്? ആർക്കും പിന്നെ ഗീത പറഞ്ഞു കൊടുക്കുന്നത്? അർജുനൻ. പിന്നെ ആത്മനിവേദനം നമ്മൾ പഠിച്ചിട്ടുണ്ട് അല്ലെ. ആത്മനിവേദനം ആരാണ്? സ്വയം പൂർണ്ണമായിട്ടും അല്ലെ, തന്റെ ദേഹവും തന്റെ സമ്പത്തും തന്റെ ഭൂമിയും എല്ലാം പൂർണ്ണമായിട്ടും ഭഗവാന് സമർപ്പിച്ചത് ആരായിരുന്നു? അദ്ദേഹത്തിന്റെ പേരിലാണ് നമ്മൾ ഇല്ലേ ഇതൊക്കെ ഓണം ആഘോഷിക്കാറുള്ളത്. മഹാബലിയാണ്. മഹാബലി അല്ലെ. എല്ലാം ആത്മനിവേദനം പൂർണ്ണമായിട്ടും തന്നെ ആർക്ക് സമർപ്പിച്ചു? ഭഗവാന് സമർപ്പിച്ചു. ഇനി നമുക്ക് ഈ ശ്ലോകം ഒന്ന് നോക്കാം. അർജുന ഉവാച, എന്താ പറയുന്നത്? ഏവം സതതയുക്തായേ ഭക്താസ്ത്വാം പര്യുപാസതേ യേ ചാപ്യക്ഷരമവ്യക്തം തേഷാം യോഗവിത്തമാ. അർജുന വാച ഏവം സതതയുക്തായേ ഭക്താസ്ത്വാം പര്യുപാസതേ യേ ചാപ്യക്ഷരമവ്യക്തം തേഷാം യോഗവിത്തമാ. അർജുനൻ ചോദിക്കുകയാണ്. എന്താ ചോദിച്ചത്? എന്താണ് ചോദിക്കുന്നത്? നോക്കാം. ഹരേ കൃഷ്ണ. എന്താ ചോദിക്കുന്നത്? എല്ലാ സമയവും സദാസമയവും അങ്ങയുടെ ഭക്തി സേവനങ്ങളിൽ തന്നെ ഉചിതമായി ഏർപ്പെട്ടു പോരുന്നവരോ അതോ പ്രത്യക്ഷമല്ലാത്ത അവ്യക്ത ബ്രഹ്മത്തെ ഉപാസിക്കുന്നവരോ ആരാണ് കൂടുതൽ പരിപൂർണതയുള്ളവർ? അർജുനൻ വളരെ നല്ലൊരു ചോദ്യമാണ് ആരോട് ചോദിക്കുന്നത്? ഭഗവാനോട് ചോദിക്കുന്നത്. അങ്ങയുടെ ഭക്തി സേവനത്തിൽ തന്നെ ഉചിതമായി ഏർപ്പെട്ടു പോരുന്നവരാണോ അതോ എന്താണ് അവ്യക്ത ബ്രഹ്മത്തെ ഉപാസിക്കുന്നവരാണോ കൂടുതൽ പരിപൂർണത ഉള്ളവര് എന്നായിരുന്നു ആരുടെ ചോദ്യം? അർജുനന്റെ ചോദ്യം. അതിന് ഭഗവാൻ മറുപടി പറയാണ്. എന്താ മറുപടി പറയുന്നത്? നോക്കാം അല്ലെ. ഏതാണ് എന്തൊക്കെയാണ് ഭക്തിയുത സേവനങ്ങള്? ഭക്തിയുത സേവനങ്ങൾ ശ്രവണം, കീർത്തന, വിഷ്ണു സ്മരണം. അത് ഭക്തി ഉണ്ടാവാനുള്ള മാർഗങ്ങൾ. അത് തന്നെയല്ല, പിന്നെയുണ്ട് ഭക്തിയുത സേവനം എന്ന് പറഞ്ഞാൽ എന്താ? ഭഗവാന് വേണ്ടി സേവനങ്ങൾ ചെയ്യാം, സേവ ചെയ്യാം. എന്തൊക്കെയാണ് സേവ ചെയ്യാ? മാല കെട്ടി കൊടുക്കാം, ഭഗവാന്റെ പൂജാമുറിയൊക്കെ വൃത്തിയാക്കുക, ദീപം കൊളുത്തുക, ഭഗവാന് നിവേദ്യം ഉണ്ടാക്കി സമർപ്പിക്കുക അല്ലെ, ഭഗവാന്റെ നാമം ചൊല്ലുക, കീർത്തനം പാടുക, ഭഗവത്ഗീത കേൾക്കുക, ഭഗവത്ഗീത വായിക്കുക, ഭഗവത്ഗീത പറഞ്ഞു കൊടുക്കുക. ഹരേ കൃഷ്ണ. ഭഗവാന്റെ കഥകൾ കേൾക്കുക, ഭഗവാന്റെ കഥകൾ കേൾക്കുക, ലീലകൾ കേൾക്കുക അല്ലെ, നാമം ചൊല്ലുക, ഒക്കെ എന്താണ്? ഭഗവാന്റെ സേവനങ്ങൾ. പിന്നെ അമ്പലത്തിലൊക്കെ എന്തെങ്കിലും വൃത്തിയാക്കുക, അമ്പലത്തിലൊക്കെ എന്തെങ്കിലും സേവനങ്ങളുണ്ട്, അതൊക്കെ ചെയ്തു കൊടുക്കുക, ഒക്കെ എന്താണ്? ഭഗവാന്റെ സേവനങ്ങളാണ്. അപ്പൊ എന്താണ്? ഭക്തി ഉണ്ടാവാനുള്ള മാർഗങ്ങളാണ് ഇതൊക്കെ. ശ്രവണം,
കീർത്തനം, സ്മരണം, അർച്ചനം, വന്ദനം, ദാസ്യം ഒക്കെ എന്താണ് ഭഗവാന്റെ സേവനങ്ങളാണ്. അതൊക്കെ ചെയ്യുമ്പോഴാണ് നമുക്ക് എന്തുണ്ടാവുക, ഭക്തി കൂടുതൽ ഉണ്ടാവുക. ഇതൊക്കെ ഓരോന്ന് പറയാണ്. ശ്രീ ശുക ബ്രഹ്മർഷി ആർക്ക് പറഞ്ഞു കൊടുക്കാണ്? ആർക്കാ ഇത് ഭാഗവതം പറഞ്ഞു കൊടുത്തത്? ഇത് ശ്രീ ശുക ബ്രഹ്മർഷിയാണ് ഇവിടെ ഇരിക്കുന്നത്. ആരാണ് കേൾക്കുന്നത്? ഇപ്പൊ നമ്മൾ പറഞ്ഞു. ആർക്കാണ് പറഞ്ഞു കൊടുക്കുന്നത്? ഏത് രാജാവിനാണ്? ഏത് രാജാവിനാണ്? പരീക്ഷിത്ത് രാജാവിന്. പിന്നെ ഭക്തി അല്ലെ, ഭക്തി ഏറ്റവും കൂടുതൽ ഭക്തിയില് പ്രശസ്തിയാണ് ആര്? കീർത്തനം പാടുന്നതിൽ അല്ലെ, വളരെയധികം കീർത്തനങ്ങൾ പാടിയിരുന്ന ആളാണ് ഭക്തമീര അല്ലെ. ഭക്തമീര അത് പറയും. പിന്നെന്താണ് നോക്കൂ, ഹരിദാസ് ഠാക്കൂർ നാമജപം അല്ലെ. അതായത് ഇദ്ദേഹം ഒരു ദിവസം, നിങ്ങൾ ആലോചിച്ച് നോക്കണേ, ഒരു ദിവസം 3 ലക്ഷം ഹരേ കൃഷ്ണ മന്ത്രം ജപിച്ചിരുന്നത് അദ്ദേഹം, ഹരിദാസ് ഠാക്കൂർ. 3 ലക്ഷം. അതായത് അദ്ദേഹം ഒരു ദിവസം നമുക്കറിയാം എത്ര മണിക്കൂറുണ്ട്? 24 മണിക്കൂർ. അതില് 2 മണിക്കൂർ മാത്രമേ ഇദ്ദേഹം സ്വന്തം കാര്യത്തിന് വേണ്ടി ചെലവഴിക്കുള്ളൂ. ബാക്കി 22 മണിക്കൂർ എന്ത് ചെയ്യും? നാമം ജപിക്കും. മനസ്സിലായോ? അപ്പൊ ആ നാമം പൂർത്തിയാക്കിയിട്ടേ അദ്ദേഹം കിടക്കുള്ളൂ. അതുവരെ അദ്ദേഹം നാമം ചൊല്ലിക്കൊണ്ടേയിരിക്കും. അപ്പൊ എത്രയാണ് അല്ലെ? 3 ലക്ഷം മന്ത്രം, 3 ലക്ഷം ഹരേ കൃഷ്ണ മന്ത്രം അദ്ദേഹം ഒരു ദിവസം ചൊല്ലിയിരുന്നു. നോക്കൂ അല്ലെ, അത്രയും ഭഗവാന് വേണ്ടി സമർപ്പിച്ച ആചാര്യനാണ്, അല്ലെങ്കിൽ ഭക്തനാണ് ആര്? ഹരിദാസ് ഠാക്കൂർ അല്ലെ. അദ്ദേഹത്തെ ഓർമ്മിച്ചാൽ തന്നെ അദ്ദേഹത്തെ നമ്മൾ എന്നും ഓർമ്മിക്കുകയാണെങ്കിൽ തന്നെ നമുക്ക് എന്തുണ്ടാവും? ഭക്തി ഉണ്ടാവും എന്ന് പറയുന്നത് അല്ലെ. അത്രയും ശുദ്ധനാണ്. പിന്നെ പാദസേവനം ചെയ്ത് ഇരുന്നത് ആരാണ്? എപ്പോഴും ഭഗവാന്റെ പാദസേവനം ചെയ്യാരാണ്? ഹനുമാൻ ചെയ്യും. പിന്നെന്താണ്? ലക്ഷ്മി ദേവി അല്ലെ. പാലാഴിയിൽ കിടക്കുന്ന ഭഗവാന്റെ കാല് ഒഴിഞ്ഞു കൊടുക്കുന്നത് എപ്പോഴും സദാ ആരാണ്? ലക്ഷ്മി ദേവി എപ്പോഴും ഭഗവാന്റെ കൂടെ ഉണ്ടായിരിക്കും. ലക്ഷ്മി ദേവി എന്ന് പറഞ്ഞാൽ ഐശ്വര്യം അല്ലെ. ഭഗവാൻ എവിടെയാണോ ഉള്ളത് അവിടെ ആരുണ്ടായിരിക്കും? ലക്ഷ്മി ദേവി ഉണ്ട്. നമ്മൾ ആദ്യം പഠിച്ചു അർജുനന് വിജയം ഉണ്ടാവാനുള്ള കാരണം അല്ലെ. ഭഗവാൻ അർജുനന്റെ കൂടെ ഉണ്ടായിരുന്നു. അപ്പൊ ഭഗവാൻ ഉള്ളടത്ത് ആരുണ്ടായിരിക്കും? ലക്ഷ്മി ദേവി. ലക്ഷ്മി ദേവി ഉണ്ടായിരിക്കും അല്ലെ. ഐശ്വര്യ ദേവത ഉണ്ടായിരിക്കും. അപ്പൊ അതാണ് പറഞ്ഞത്. പിന്നെ നോക്കൂ, പിന്നെ ആരാണ് പറയുന്നത്? ധ്രുവൻ തപസ് ചെയ്തിട്ട് എന്ത് ചെയ്തു? ഭക്തിയോടുകൂടി തപസ് ചെയ്തിട്ട് ആരെ സ്വീകരിച്ചു? ആരെ ഇതാക്കി? വിഷ്ണു. ഭഗവാനെ പ്രത്യക്ഷപ്പെടുത്തി. പിന്നെയാണ് ആര്? ഹനുമാൻ എന്ത് ചെയ്തു? സേവനം അല്ലെ, നല്ല സേവനാണ് ചെയ്യുക. പിന്നെ സഖ്യാണ് നമ്മൾ പറഞ്ഞു, അർജുനൻ. പിന്നെ എന്ത് ഇവിടെ എന്താ പറഞ്ഞത്? സ്വയം സമർപ്പിച്ചു, ഭഗവാന് വേണ്ടി സ്വയം സമർപ്പിച്ചതാരാണ്? മഹാബലി അല്ലെ. അതൊക്കെ നമ്മൾ മനസ്സിലാക്കി. തുടർന്ന് നമുക്ക് നോക്കാം അദ്ദേഹത്തിന് എന്താ. അപ്പൊ എന്ത് യുഗധർമ്മങ്ങൾ നമുക്കറിയാം. 4 യുഗങ്ങളാണുള്ളത്. ഏതൊക്കെ യുഗങ്ങളാണ്? സത്യയുഗം, ത്രേതായുഗം, പറയൂ. ദ്വാപരയുഗം, പിന്നെ ഏതാണ്? കലിയുഗം അല്ലെ. അപ്പൊ നമ്മൾ ഓരോ യുഗത്തിലും ചെയ്യേണ്ട സേവനങ്ങൾ നമ്മൾ ചെയ്യണം. കലിയുഗത്തിൽ ചെയ്യേണ്ട സേവനങ്ങളാണ് എന്ത്? കലിയുഗത്തിൽ നമ്മൾ ചെയ്യേണ്ട കാര്യം എന്താണ്? ഏത് നാമം ചൊല്ലണം? ഹരേ കൃഷ്ണ മഹാമന്ത്രം. ഹരേ കൃഷ്ണ മഹാമന്ത്രം അല്ലെ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഞാൻ അടുത്ത ശ്ലോകം എന്താ നോക്കാം. ശ്രീ ഭഗവാൻ വാച അല്ലെ. ഏതാണ് ശരിയെന്ന് ചോദിക്കാണ്. അപ്പൊ അർജുനന്റെ ചോദ്യം കേട്ടപ്പോ തന്നെ അതിന് ഉത്തരം പറഞ്ഞു കൊടുക്കാൻ ആര്? ഭഗവാൻ അല്ലെ. അതായത് എല്ലാ സമയവും അങ്ങയുടെ ഭഗവത് സേവനത്തിൽ ഏർപ്പെടുന്നവരാണോ? ഉചിതമായി ഏർപ്പെട്ടു പോരുന്നവരാണോ? അതോ പ്രത്യക്ഷമല്ലാത്ത അവ്യക്ത ബ്രഹ്മത്തെ പ്രാപിക്കുന്നവരാണോ, ഉപാസിക്കുന്നവരാണോ കൂടുതൽ പരിപൂർണതയുള്ളത് എന്നാണ് ചോദ്യം. അതിന് ഭഗവാൻ ഉത്തരം പറയാണ്. എന്താ പറയുന്നത്? ശ്രീ ഭഗവാൻ വാച മയ്യാവേശ്യമനോ യേ മാം നിത്യയുക്ത ഉപാസതേ ശ്രദ്ധയാ പരയോ വേദാ തേ മേ യുക്ത തമാമത. എന്താ പറയുന്നത്? ശ്രീ ഭഗവാൻ വാച, ഭഗവാൻ പറയാണ്, മയ്യാവേശ്യ മനോ യേ മാം നിത്യയുക്ത ഉപാസതേ ശ്രദ്ധയാ പരയോ വേദ
തേമേയുക്തതമാമത. എന്താ പറയുന്നത്? ഭഗവാൻ പറയുന്നത് നോക്കാം. പരമദിവ്യോത്തമ പുരുഷൻ പറഞ്ഞു. ആരാ പരമദിവ്യോത്തമ പുരുഷൻ? ഭഗവാനാണ്. ഭഗവാൻ എന്താ പറയുന്നത്? എന്റെ വ്യക്തി രൂപത്തിൽ തന്നെ, എന്റെ വ്യക്തി രൂപത്തിൽ തന്നെ, എന്റെ വ്യക്തി രൂപത്തിൽ തന്നെ മനസ്സുറപ്പിച്ച് അതീന്ദ്രിയമായ ദൃഢവിശ്വാസത്തോടെ എല്ലായ്പ്പോഴും എന്നെ ആരാധിക്കുന്നതിൽ മുഴുകിയിരിക്കുന്നവരാണ് ഏറ്റവും പരിപൂർണതയുള്ളവരെന്ന് ഞാൻ കരുതുന്നു. എന്താ ഭഗവാൻ പറയാണ് അല്ലെ, ആരാണ് പരിപൂർണതയുള്ളവര് എന്ന അർജുനന്റെ ചോദ്യത്തിന് ഭഗവാൻ മറുപടി പറയുന്നത് എന്താണ്? പരമദിവ്യോത്തമ പുരുഷൻ പറയാണ്. എന്താ പറഞ്ഞത്? എന്റെ വ്യക്തി രൂപത്തിൽ തന്നെ മനസ്സുറപ്പിച്ച്. ഭഗവാന്റെ വ്യക്തി രൂപം നമുക്കറിയാം അല്ലെ. എന്തായിരുന്നു? ശ്യാമസുന്ദര രൂപമുണ്ട്. പിന്നെ എന്തായിരുന്നു? ഭഗവാന്റെ ശ്യാമസുന്ദര രൂപം. പിന്നെ വ്യക്തി രൂപം എന്തായിരുന്നു? ശ്യാമസുന്ദരനാണ്. പിന്നെ വേഗം പറയൂ. കയ്യില് ഓടക്കുഴലുണ്ട്. ആ പിന്നെ എന്ത് വസ്ത്രം ധരിക്കുക? മഞ്ഞപ്പട്ട്. മഞ്ഞപ്പട്ട് എടുത്തിട്ടുണ്ട് അല്ലെ. വനമാല ധരിച്ചിട്ടുണ്ട്. അതുപോലെ ധാരാളം ആഭരണങ്ങൾ കഴുത്തിലും കയ്യിലും ഇപ്പൊ ധാരാളം ആഭരണങ്ങൾ ധരിച്ചിട്ടുണ്ട്. ഇപ്പൊ തലയിൽ മയിൽപ്പീലി വെച്ചിട്ടുള്ള ആ മനോഹരമായി പുഞ്ചിരിച്ചുകൊണ്ട് ഓടക്കുഴൽ ഊതുന്ന ആ മനോഹരമായ രൂപം, അതാരാണോ ധ്യാനിക്കുന്നത്, മനസ്സിൽ ഉറപ്പിച്ച് എന്താണ് അതീന്ദ്രിയമായ ദൃഢവിശ്വാസത്തോടെ ഭഗവാനെ പൂർണ്ണമായിട്ട് വിശ്വസിക്കണം. ഭഗവാൻ എന്തും ചെയ്യാൻ കഴിയും. ഭഗവാൻ എന്താണോ വിചാരിക്കുന്നത് അത് ചെയ്യാൻ ആർക്ക് സാധിക്കും? ഭഗവാന് സാധിക്കും അല്ലെ. ആ ഒരു പൂർണ്ണ വിശ്വാസമാണ് അല്ലെ. ഏറ്റവും ശക്തിമാൻ നമ്മൾ നേരത്തെ പഠിച്ചു അല്ലെ. ഏറ്റവും ശക്തി ഉള്ളത് ആർക്കാണ്? ഭഗവാനാണ്. അപ്പൊ ഭഗവാൻ എന്തും ചെയ്യാൻ സാധിക്കുമെന്ന് മനസ്സിലാക്കണം. പിന്നെ എല്ലായ്പ്പോഴും എന്നെ ആരാധിക്കണം അല്ലെ. എല്ലായ്പ്പോഴും ആരെ ചിന്തിക്കണം? സദാ അല്ലെ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. നാമം ജപിക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ എന്ത് ചെയ്യുക? നമ്മൾ എന്ത് സേവനം ചെയ്യുമ്പോൾ ഇല്ല, എന്ത് കാര്യം ചെയ്യുമ്പോൾ അത് ആർക്ക് സമർപ്പിച്ചുകൊണ്ട് ചെയ്യുക? ഭഗവാന് സമർപ്പിച്ചുകൊണ്ട് ചെയ്യുക. അങ്ങനെയുള്ളവരാണ് എന്ത്? പരിപൂർണത ഉള്ളവര് എന്നാണ് ആര് പറയുന്നത്? ഭഗവാൻ പറയുന്നത്. ഹരേ കൃഷ്ണ. മനസ്സിലായില്ലേ? അതായത് സദാ ഭഗവാനിൽ തന്നെ മനസ്സുറപ്പിച്ച് അല്ലെ. ഭഗവാന്റെ എല്ലാ ഇതിലും അല്ലെ, ഭഗവാന്റെ കഴിവിലല്ലേ, ഭഗവാന്റെ എന്താ പൂർണ്ണതയിൽ പൂർണ്ണ വിശ്വാസമുള്ളവരും പിന്നെ എന്താണ് എല്ലായ്പ്പോഴും ഭഗവാനെ തന്നെ ആരാധിക്കുന്നവരാണെന്ത്? ഏറ്റവും പരിപൂർണതയുള്ളവരെന്ന് ഭഗവാൻ പറയണം അല്ലെ. ഭഗവാന്റെ ശ്യാമസുന്ദര രൂപമാണിത് അല്ലെ. കയ്യിൽ മയിൽപ്പീലുണ്ട്. ഇത് ഓടക്കുഴലല്ല, അത് കാലിൽ വയ്ക്കാൻ പോകുമ്പോൾ എടുക്കണ കോലാണ്. എന്തായാലും ഭഗവാന് അതുണ്ട്. നോക്കൂ, കണ്ടോ? ഓടക്കുഴൽ വിളിച്ചങ്ങനെ നിൽക്കാണ് ഭഗവാൻ അല്ലെ. ദൈവത്തിന്റെ വ്യക്തിപരമായ രൂപം എന്താണ്? മനസ്സിലായോ? ആ ശ്യാമസുന്ദരൻ എവിടെയാ ഉള്ളത്? എവിടെയാ ഭഗവാന്റെ ലോകം? എവിടെയാണ്? ഗോലോകം. അത് ശ്രീ രാധാ ഗോവിന്ദ ടെമ്പിളിലത്തെ രാധാകൃഷ്ണന്മാരുടെ വിഗ്രഹമാണത്. മനസ്സിലായോ? അപ്പൊ നല്ലോണം പ്രാർത്ഥിച്ചോളൂ. ഭഗവാന്റെ എല്ലാ അനുഗ്രഹങ്ങളും എല്ലാവർക്കും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കും. ഇനി അടുത്ത ശ്ലോകം എന്താ നോക്കാം. അടുത്ത ശ്ലോകം എന്താണ്? 12-ലെ 5-ാമത്തെ ശ്ലോകം എന്താ പറയുന്നത്? 5-ാമത്തെ ശ്ലോകത്തിൽ എന്താ പറയുന്നത് നോക്കാം. എന്താണ്? ക്ലേശോ അധികതര സ്തേഷ അവ്യക്ത അസക്ത ചേതസാം അവ്യക്താ ഹി ഗതിർ ദുഃഖം ദേഹവദ്ഭിരവ്യാപ്യതേ. ക്ലേശോധികതരസ്തേഷ അവ്യക്താസക്ത ചേതസാം അവ്യക്താ ഹി ഗതിർ ദുഃഖം ദേഹേവദ്ഭിരവാപ്യതേ. പരമപുരുഷന്റെ അവ്യക്തവും വ്യക്തിശൂന്യവുമായ ഭാവത്തിൽ ആസക്ത ചിത്തരായവർക്ക് പുരോഗമനത്തിന് പ്രയാസമേറും അല്ലെ. അതായത് ബ്രഹ്മാണ്. നേരത്തെ നമ്മൾ പഠിച്ച ഈശ്വര സാക്ഷാത്കാരത്തിനുള്ള 3 മാർഗങ്ങള് ബ്രഹ്മം, പരമാത്മാ, ഭഗവാനാണ്. അപ്പൊ ഈ ബ്രഹ്മം എന്ന് പറഞ്ഞ ഒരു വെളിച്ചം മാത്രമേ ഉള്ളൂ. ഭഗവാന് രൂപമില്ല, ഭഗവാൻ ഒരു വെളിച്ചാണെന്ന് പറയുന്നവരെ സംബന്ധിച്ച് എന്താണ്? അവർക്ക് ഈശ്വര സാക്ഷാത്കാരത്തിന് കൂടുതൽ സമയം വേണം. അല്ലെങ്കിൽ പെട്ടെന്ന് തന്നെ ആരെ പ്രാപിക്കാൻ സാധ്യമല്ല? ഭഗവാനെ പ്രാപിക്കാൻ സാധ്യമല്ല. ബ്രഹ്മത്തിൽ എത്തിച്ചേരുവര് എന്നിട്ടോ പുരോഗമനത്തിന് പ്രയാസമേറും. ശരീരികൾക്ക് ഈ വഴിക്കുള്ള മുന്നേറ്റം സദാ ദുഷ്കരമാണ്. ശരീരികൾ എന്ന് പറഞ്ഞാൽ ശരീരമുള്ളവര് അല്ലെ. അവരെ സംബന്ധിച്ച് എന്താണ്?
ഈ ബ്രഹ്മൻ എന്ന് പറഞ്ഞ പ്രയാസമേറും. കാരണം എന്താ വെച്ചാല് അതൊരു വെളിച്ചാണ്. ആ വെളിച്ചം എന്ന് പറഞ്ഞാൽ എന്താണ് അല്ലെ? മൂന്ന് പടികളാണുള്ളത്. അത് ബ്രഹ്മം, പരമാത്മാ, ഭഗവാൻ. ആ 3 സാക്ഷാത്കാരത്തിൽ ആദ്യത്തെ പടിയാണ് ഇത് ബ്രഹ്മൻ. അതിന് പറയുന്നത് എന്താ വെച്ചാൽ വ്യക്തമായ രൂപമില്ല, ആകൃതി ഇല്ല, അല്ലെ? അപ്പൊ ഭഗവാൻ ഒരു വെളിച്ചാണെന്ന് പറയാണ്. ഭഗവാൻ രൂപമില്ലാത്ത ആളാണോ ഭഗവാൻ? അല്ല, അല്ലെ? അത് നമുക്ക് പിന്നെയും കൂടുതൽ ഭഗവാനെ കുറിച്ച് ആഴത്തിലേക്ക് പഠിക്കുമ്പോൾ, അല്ലെ, ആഴത്തിൽ മനസ്സിലാക്കുമ്പോൾ, ഗുരുനാഥന്മാരിൽ നിന്നൊക്കെ പറയുന്നത് ശരിക്കും മനസ്സിലാക്കുമ്പോ ഒക്കെ എന്ത് മനസ്സിലാവുള്ളൂ? ഭഗവാൻ പരമാത്മാ രൂപമുണ്ട്. പിന്നെ എന്താണ്? സദാ, അല്ലെ? ഭഗവാന്റെ രൂപം ഏറ്റവും മനോഹരമായ രൂപം, അല്ലെ? വ്യക്തി രൂപം എന്ന് പറയുന്നത് എന്താണ്? ആ മഞ്ഞപ്പട്ട് എടുത്തിട്ടുള്ള, അല്ലെ, മയിൽപ്പീലി ചൂടിയിട്ടുള്ള മനോഹരമായ ദിവ്യ രൂപമാണെന്ന് മനസ്സിലാവുള്ളൂ. അതാണ് ഇവിടെ പറയാം. അപ്പൊ അല്ലാത്തവർക്കൊക്കെ എന്താണ്? ഭഗവാനെ വ്യക്തിപരമായി ആരാധിക്കാത്തവർക്കൊക്കെ ഭഗവാനെ പ്രാപിക്കുക എന്ന് പറഞ്ഞാൽ എന്താണ്? അല്പം പ്രയാസമാണ്. അപ്പൊ ഭക്തിയുത സേവനത്തിൽ മാത്രം നമ്മള് പറയൂ. എന്തേ? എന്താ? എനിക്കൊരു ഡൗട്ട് ഉണ്ട്, ഞാൻ ചോദിച്ചോട്ടെ? പറയൂ, ചോദിക്കൂ. കൃഷ്ണന് എത്ര രൂപങ്ങളുണ്ട്? കൃഷ്ണന് എത്ര രൂപങ്ങളുണ്ട്? എത്ര രൂപം വേണമെങ്കിലും എടുക്കാം. കൃഷ്ണന്, അതാ ഞാൻ പറഞ്ഞ ഭഗവാന്റെ കഴിവില് ഭഗവാനെ നമ്മളെ പൂർണ്ണമായി വിശ്വസിക്കണം എന്ന് പറഞ്ഞ ഭഗവാൻ ഏതാ രൂപമാണോ സ്വീകരിക്കാൻ ഇഷ്ടപ്പെടുന്നത്, ഇന്ന രൂപം സ്വീകരിക്കണം എന്ന് പറയുമ്പോൾ ഭഗവാൻ ആ രൂപം എടുക്കും. മനസ്സിലായോ? ഭഗവാന്റെ പ്രത്യേകത എന്താ വെച്ചാല് നമുക്കൊക്കെ ഇന്ദ്രിയങ്ങളുണ്ട്. ഭഗവാൻ അതീന്ദ്രിയനാണ്. മനസ്സിലായോ? നമുക്കിപ്പോ എന്തെങ്കിലും കാണണമെങ്കിൽ കണ്ണോണ്ട് മാത്രമേ പറ്റുള്ളൂ, അല്ലേ? കണ്ണോണ്ട് മാത്രമേ കാണാൻ പറ്റുള്ളൂ. നമ്മൾ കേൾക്കുക എന്തുകൊണ്ടാ? ചെവി കൊണ്ട്. അത് നമ്മളൊക്കെ എന്താണ്? ഇന്ദ്രിയ അധീനരാണ്, ഇന്ദ്രിയത്തിന് കീഴടങ്ങിയവരാണ്, അല്ലെ? ഇന്ദ്രിയാധീനരാണ്. പക്ഷെ ഭഗവാൻ എന്താണ്? അതീന്ദ്രിയനാണ്. അതീന്ദ്രിയൻ എന്ന് പറഞ്ഞാൽ എന്താണ്? ഭഗവാന് ഒരു നോട്ടത്തിലൂടെ തന്നെ എന്ത് ചെയ്യാൻ പറ്റും? കാണാനും കേൾക്കാനും രുചിക്കാനും ഒക്കെ കഴിയും. മനസ്സിലായോ? അപ്പൊ നമ്മള് ഭഗവാനെ പ്രാർത്ഥിച്ചുകൊണ്ട് നമ്മൾ ഭഗവാനെ അല്ലെ നിവേദ്യമൊക്കെ സമർപ്പിക്കുന്ന സമയത്ത് ഒരു നോട്ടം കൊണ്ട് തന്നെ എന്ത് ചെയ്യാൻ പറ്റും? ഭഗവാൻ അത് ആസ്വദിക്കാൻ പറ്റും. ഭഗവാൻ അത് സ്വീകരിക്കുകയും ചെയ്യും. മനസ്സിലായോ? അതുകൊണ്ടാണ് ഭഗവാൻ അതീന്ദ്രിയനാണെന്ന് പറയുന്നത്. നമ്മൾക്കെപ്പോഴും ഇന്ദ്രിയങ്ങളില്ലാതെ ഒരിക്കലും എന്ത് ചെയ്യാൻ പറ്റില്ല? ആസ്വദിക്കാനും അല്ലെ കാണാനും കേൾക്കാനും ഒന്നും പറ്റില്ല. പക്ഷെ ഭഗവാൻ അതീന്ദ്രിയനായതുകൊണ്ട് എന്ത് ചെയ്യും? അതെല്ലാം ഭഗവാന് ആസ്വദിക്കാൻ പറ്റും. മനസ്സിലായോ? അപ്പൊ അതാണ് ഇവിടെ പറയുന്നത്. അപ്പം ആ ഭഗവാനെ ഏത് രൂപം എടുക്കണമെന്ന് ഭഗവാനാണ് തീരുമാനിക്കുക. ഭഗവാൻ ഏത് രൂപത്തിലാണ് വരേണ്ടത്? നമുക്ക് ആർക്കും കാണാതെ വരാൻ പറ്റും, കണ്ടുകൊണ്ട് വേണേ വരാൻ പറ്റും. ഭഗവാൻ ഏത് രീതിയിലാണോ ആഗ്രഹിക്കുന്നത്, അതാണ് ഭഗവാന്റെ പ്രത്യേകത. ഭഗവാൻ എന്താണോ ഭഗവാൻ വിചാരിക്കുമ്പോഴേക്കും അത് എന്ത് ചെയ്യും? അത് സംഭവിക്കും. മനസ്സിലായോ? അത്രയും അതീന്ദ്രിയമായ കഴിവാണ് ആർക്കുള്ളത്? ഭഗവാനുള്ളത്. ശരീരം അല്ലെങ്കിലും ഭഗവാൻ ആ കാര്യം സാധിക്കും. മനസ്സിലായില്ലേ? ഡൗട്ട് ക്ലിയർ ആയില്ലേ? ഹരേ കൃഷ്ണ. അപ്പൊ നമുക്ക് നോക്കാം. അപ്പൊ എന്താണ്? അപ്പൊ അങ്ങനെ ആ ശരീരികൾക്ക് രൂപമില്ല എന്ന് വിചാരിച്ച് നമുക്ക് ഭഗവാനെ മനസ്സിലാക്കാൻ ശ്രമിക്കുമ്പോൾ എന്താണ്? നമുക്ക് പ്രയാസമാണ്, അല്ലെ? വെറും ഒരു പ്രകാശം മാത്രമാണ് ഭഗവാൻ എന്ന് വിചാരിക്കുമ്പോൾ എന്താണ്? നമുക്ക് ഭഗവാനെ ഉൾക്കൊള്ളാൻ സാധിക്കില്ല. നേരെ മറിച്ച് ഭഗവാൻ, അല്ലെ, ഭഗവാൻ ഗോപന്മാരോടൊപ്പം കളിക്കുന്നുണ്ട്, ഗോപികമാരോടൊപ്പം കളിക്കുന്നുണ്ട്, അല്ലെ? വൃന്ദാവനത്തിൽ എല്ലാവർക്കും സന്തോഷം നൽകിക്കൊണ്ട് എന്താ പറയാ, അല്ലെ, അത്ര അതിസന്തോഷം നൽകിക്കൊണ്ട് അവരെയൊക്കെ സംരക്ഷിക്കുകയും അവർക്ക് എപ്പോഴും ഭഗവാൻ എന്താണ്? പ്രത്യക്ഷാണ്, അല്ലെ? അവർക്ക് ഭഗവാനെ അത്രയും വിശ്വാസമാണ്. അവരെന്ത് ആപത്തുണ്ടെങ്കിലും ആരെയാ വിളിക്കുക? ഭഗവാനെ വിളിക്കുക. മനസ്സിലായോ? അപ്പൊ നമ്മള് ദശമസ്കന്ധത്തിലെ ഓരോ കഥകളൊക്കെ ഉണ്ട്. തീ വന്നപ്പം അവരാരെ വിളിച്ചു, അല്ലെ? ആകെ ഇങ്ങോട്ട് തീ പിടിച്ചു ഇങ്ങോട്ട് കത്തി വന്നപ്പോ അവർക്കൊന്നും ചെയ്യാൻ പറ്റില്ല. കണ്ണാ, അല്ലെ, കൃഷ്ണ ഞങ്ങളെ രക്ഷിക്കൂ, ഹരേ കൃഷ്ണ ഞങ്ങളെ രക്ഷിക്കൂ, അല്ലെ, ബലരാമ ഞങ്ങളെ രക്ഷിക്കൂ എന്നിട്ട് അവര് രണ്ടാളെയും വിളിക്കുകയാണ്. അപ്പം ഭഗവാൻ എന്ത് പറഞ്ഞു? നിങ്ങൾ കണ്ണടച്ച് നിൽക്കൂ എന്ന് പറഞ്ഞപ്പോ തന്നെ ഭഗവാൻ എന്ത് ചെയ്തു? അവര് കണ്ണടച്ചു. അവർക്ക് ഭഗവാനെ പൂർണ്ണ വിശ്വാസമാണ്, ഒരു സംശയമില്ല. ഭഗവാൻ നമ്മൾ കണ്ണടച്ച് ഭഗവാൻ നമുക്ക് തീ പിടിക്കുമോ എന്നുള്ളൊരു സംശയം അവർക്കില്ല. നമ്മളോടാണ് പറഞ്ഞെങ്കിൽ നമ്മൾ എന്ത് ചെയ്യും? ചിലപ്പോ കണ്ണടയ്ക്കാൻ പറഞ്ഞാൽ നമ്മൾ എന്ത് ചെയ്യും?
കണ്ണടച്ച് ഞങ്ങൾ ഇവിടെ ഇങ്ങനെ ഇരുന്നിട്ട് ഞങ്ങൾ പൊള്ളാനല്ലേ ചോദിക്കും. പക്ഷെ ഭഗവാൻ അത് ഗോപന്മാർ ഒരിക്കലും അത് ചോദിക്കില്ല. ഭഗവാൻ കണ്ണടയ്ക്കാൻ പറഞ്ഞാൽ അവര് കണ്ണടയ്ക്കും അല്ലെ. ഭഗവാൻ കണ്ണ് തുറക്കാൻ പറഞ്ഞാൽ അത് തുറക്കും. അല്ലെങ്കിൽ ഭഗവാൻ ആരോടെ എന്തെങ്കിലും ചോദിക്കാൻ വേണ്ടി അവരെ പറഞ്ഞു വിട്ടാ ഭഗവാൻ എന്താണോ പറഞ്ഞത് അത് അവരവിടെ പോയി പറയും അല്ലെ. അത് തിരിച്ചും കിട്ടും പറയും. അല്ലാതെ എന്ത് ചെയ്യില്ല, ഭഗവാനെ അവർക്ക് അത്രയും വിശ്വാസം. ഭഗവാൻ എന്ത് പറയുന്നു അത് അവർ പൂർണ്ണമായിട്ട് കേൾക്കും. അത്രയും വിശ്വാസം. അതാണ് ആ പരിപൂർണ വിശ്വാസം നമുക്ക് ഭഗവാനിൽ വരുമ്പം എന്താണ്, ഭഗവാന് കഴിയാത്തതായിട്ട് ഒന്നുമില്ല എന്ന് നമുക്ക് മനസ്സിലാവും. കാരണം ആ വിശ്വാസം വിശ്വാസം വരാൻ വേണ്ടിയാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, കൃത്യമായിട്ട് എന്നും നാമം ജപിക്കണം, നമസ്കരിക്കണം, കാര്യങ്ങളൊക്കെ ചെയ്യണം എന്ന് പറയുന്നത്. മനസ്സിലായോ? അപ്പൊ നമ്മൾ നന്നായിട്ട് നാമം ജപിക്കുക, ഭഗവാന്റെ ലീലകൾ കേൾക്കുക, ഭഗവത്ഗീത കേൾക്കുക, ഭാഗവതമൊക്കെ മനസ്സിലാക്കുക. അങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ എന്താണ്, നമുക്ക് ഭഗവാനിൽ പൂർണ്ണ വിശ്വാസം വരും അല്ലെ. പൂർണ്ണ വിശ്വാസം വരും. അപ്പൊ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഭഗവാനെ കൂടുതൽ മനസ്സിലാക്കാൻ സാധിക്കും. അപ്പൊ ഈ വിശ്വരൂപം അതൊക്കെ കേട്ടപ്പോ തന്നെ നമുക്ക് കൂടുതൽ വിശ്വാസം വന്നില്ലേ ഭഗവാനെ അല്ലെ. ഭഗവാന്റെ ആ വിഭൂതി യോഗം എല്ലാറ്റിലും ആരാണ്, ഭഗവാനാണ്. എല്ലാറ്റിലും നല്ലത്, എല്ലാറ്റിലും ശ്രേഷ്ഠമായിട്ടുള്ളത് ആരാണ്, ഭഗവാനാണ്. നക്ഷത്രങ്ങളിൽ ചന്ദ്രൻ ഭഗവാനാണ് അല്ലെ. സൂര്യന്റെ തേജസ് ഭഗവാനാണ്. പറഞ്ഞില്ലേ, അങ്ങനെയൊക്കെ പറഞ്ഞില്ലേ. മുനിമാരില് ഭൃഗുമുനി ഭഗവാനാണ് അല്ലെ. അപ്പൊ പക്ഷികളില് ഗരുഡൻ ഭഗവാനാണ്. സമുദ്രങ്ങളിൽ ആരാണ്, ഭഗവാനാണ്. സമുദ്രങ്ങള് ഭഗവാനാണ് അല്ലെ. പിന്നെ പർവ്വതങ്ങളില് മേരു പർവ്വതം ഭഗവാനാണ് അല്ലെ. അക്ഷരങ്ങളിലെ അല്ലെ ഓങ്കാരം ഭഗവാനാണ് ഒക്കെ വേദമന്ത്രങ്ങളിലെ ഓങ്കാരം ഭഗവാനാണ്. എല്ലാറ്റിലും നമ്മൾ മനസ്സിലാക്കേണ്ടതെന്ന് വെച്ചാൽ എല്ലാ കാര്യങ്ങളിലും അല്ലെ എല്ലാറ്റിലും ശ്രേഷ്ഠമായിട്ടുള്ളത് ആരാണ് അല്ലെ. വൃക്ഷങ്ങളിൽ വെച്ച് ഏറ്റവും ശ്രേഷ്ഠമായിട്ടുള്ള വൃക്ഷം ഏതാണ്, അശ്വത്ഥം, ആൽമരം അല്ലെ. ആൽമരം ഭഗവാനാണ് അല്ലെ. അപ്പൊ അങ്ങനെ എല്ലാറ്റിലും ശ്രേഷ്ഠമായിട്ടുള്ളത് ആരാണ്, ഭഗവാനാണ്. അപ്പൊ ഭഗവാൻ എന്ന് പറഞ്ഞാൽ അത്രയും എന്താണ് പറയാ, കഴിവും ശക്തിയും അല്ലെ ഒക്കെ ഉള്ള ആളാണ്. നമ്മൾ പഠിച്ചില്ലേ, ഭഗവാൻ എന്ന് പറയാനുള്ള ഷഡ് ഐശ്വര്യങ്ങൾ ഭഗവാന് പൂർണ്ണമായിട്ടുള്ളത് കൊണ്ടാണ് എന്ത് പറയുന്നത്, ഭഗവാൻ. എന്തൊക്കെയായിരുന്നു ഷഡ് ഐശ്വര്യങ്ങള്? ശക്തി, സമ്പത്ത്, പറയൂ. ശക്തി, സമ്പത്ത്, കീർത്തി, പിന്നെ കീർത്തി, പിന്നെ അറിവ് ഇല്ലേ, അറിവില്ലേ, പിന്നെ ത്യാഗം. ത്യാഗം ഒക്കെ ആർക്കാണുള്ളത്, ഭഗവാനുള്ളത്. അതുകൊണ്ടാണ് ഭഗവാൻ എന്ത് പറയുന്നത്, ഭഗവാൻ എന്ന് പറയുന്നത്. അപ്പൊ ആ പൂർണ്ണമായ വിശ്വാസം നമുക്ക് വരുമ്പേ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, ഭഗവാനെ മനസ്സിലാക്കാൻ സാധിക്കുള്ളൂ അല്ലെ. പ്രഹ്ലാദനൊക്കെ അതാണ്, പൂർണ്ണ വിശ്വാസമാണ് ഇരുന്ന ഭഗവാന് അല്ലെ. എന്താപത്ത് വന്നപ്പോ എന്നെ രക്ഷിക്കില്ല എന്ന് വെച്ച് ഭഗവാനെ വിളിക്കാതൊന്നും പ്രഹ്ലാദൻ ഇല്ല. എപ്പോഴും എന്താ ഓം നമോ നാരായണായ, ഓം നമോ നാരായണായ, ഓം നമോ നാരായണായ എന്ന് മാത്രമേ പ്രഹ്ലാദൻ ജപിച്ചിരുന്നുള്ളൂ. പ്രഹ്ലാദൻ അറിയാം എന്താപത്ത് വന്നാലും തന്നെ ഒരു പിതാവ് കുഞ്ഞിനെ എന്ന പോലെ ആര് സംരക്ഷിക്കും, ഭഗവാൻ സംരക്ഷിക്കും അല്ലെ. അത് അല്പം പോലും ഒരു സംശയം ഉണ്ടായിരുന്നില്ല. അതുകൊണ്ടാണ് പ്രഹ്ലാദനെ ഒരിക്കലും ആപത്തിൽ പെടാതിരുന്നത് അല്ലെ. എന്തെല്ലാം ഹിരണ്യകശിപു കാണിച്ചു അല്ലെ. ആനയെ കൊണ്ട് ചവിട്ടിക്കാൻ നോക്കി, തീയിലിട്ടു, വിഷം കൊടുത്തു, പിന്നെ നല്ല ഉഗ്ര വിഷമുള്ള പാമ്പിനെ കൊണ്ട് കടിപ്പിച്ചു. എന്നിട്ടൊന്നും ഒരു ആപത്തും ആർക്ക് വന്നിട്ടില്ല. മാത്രല്ല അവസാനം എന്ത് ചെയ്തു, നരസിംഹായിട്ട് ആരെ രക്ഷിക്കുകയും ചെയ്തു അല്ലെ. നരസിംഹായിട്ട് വന്ന് തന്റെ ഭക്തനല്ലേ, തന്റെ പ്രിയപ്പെട്ട ഭക്തനായ പ്രഹ്ലാദനെ ഉപദ്രവിച്ചുകൊണ്ടിരിക്കുന്ന ഹിരണ്യകശിപുവിനെ എന്ത് ചെയ്തു, മാറ് കീറി പിളർന്നു അല്ലെ. ആ ഹിരണ്യകശിപു ആണെങ്കിൽ നമുക്കറിയാം പലതരത്തിലുള്ള അല്ലെ, ഒരിക്കലും മരണം സംഭവിക്കാതിരിക്കാൻ വേണ്ടി പലതരത്തിലുള്ള വരവും വാങ്ങി വെച്ചിരുന്നു. പക്ഷെ ആ വരങ്ങളൊക്കെ എന്ത് ചെയ്തു, നിഷ്ഫലമാക്കിക്കൊണ്ട് എന്ത് ചെയ്തു, ഹിരണ്യകശിപുവിനെ ആരും മാറ് പിളർന്ന് കൊന്നു ഇല്ലേ. ഹരേ കൃഷ്ണ. അതാണ് ഭഗവാൻ എന്ത് വിചാരിക്കുന്നു അത് ചെയ്യാൻ സാധിക്കും, ഭഗവാൻ സാധിക്കും. മനസ്സിലായോ? അപ്പൊ നമ്മള് ക്ഷമയോടെ കാത്തിരിക്കുക, നമ്മള് ക്ഷമയോടെ നാമം ജപിക്കുക
അല്ലെ? ഭഗവാനെ ഭഗവാനെ വിചാരിക്കുക, ഭഗവാന്റെ കഴിവിൽ പൂർണ്ണ വിശ്വാസം ഉണ്ടായിക്കൊണ്ട് ഇനി എന്തെങ്കിലും ഒരു പ്രയാസമോ ബുദ്ധിമുട്ടോ വന്നാൽ നമ്മൾ ഭഗവാനെ ഇനി ഭഗവാനെ വിളിച്ചിട്ടൊന്നും കാര്യമില്ല, വെറുതെ ഇതാക്കാന്ന് വിചാരിച്ചാൽ അങ്ങനെ ചെയ്തിട്ട് കാര്യമില്ല. നമുക്ക് എന്ത് നഷ്ടം വന്നാലും ശരി, എന്ത് ലാഭം ഉണ്ടായാലും ശരി, എന്ത് സുഖം വന്നാലും എന്ത് ദുഃഖം വന്നാലും നമ്മൾ ആരിലാണ് പൂർണ്ണമായിട്ട് വിശ്വസിക്കേണ്ടത്? ഭഗവാൻ. എന്ത് വന്നാലും എനിക്ക് ഭഗവാനുണ്ട് അല്ലെ? അല്ലെങ്കിൽ എന്ത് വന്നാലും എന്റെ ഒപ്പം ഭഗവാൻ മാത്രമേ ഉള്ളൂ എന്ന് വിചാരിച്ചിട്ട് ആ ശരണാഗതി അല്ലെ? നമ്മൾ പഠിച്ചില്ലേ, 9-ാം അധ്യായത്തിൽ പഠിച്ചു. എന്താണ് ഏറ്റവും രഹസ്യമായ അറിവ്? എന്താണ്? 4 കാര്യങ്ങൾ ചെയ്യണം എന്നാ പറഞ്ഞത്. എന്തൊക്കെയായിരുന്നു 4 കാര്യങ്ങള്? മന്മനാഭവ മൽഭക്തോ മദ്യാജീമാം നമസ്കുരു മാമേ വൈശ്യസി യുക്തൈവ ആത്മാനം മൽപരായണ അല്ലെ? എന്താ പറഞ്ഞത്? എന്റെ ഭക്തനാവുക, പിന്നെ എന്നെ ആരാധിക്കുക, പറയൂ, എന്നെ പ്രണമിക്കുക, പിന്നെന്താണ്? ഭഗവാനെ നമസ്കരിക്കുക. ഇത്രയും ചെയ്തു കഴിഞ്ഞാൽ നമസ്കരിക്കുക അല്ലെ? ഭക്തനാവുക, സദാ ഭഗവാനെ സ്മരിക്കുക. അങ്ങനെ ചെയ്യുന്നവരുടെ അടുത്ത് ആരെത്തും? അങ്ങനെ ചെയ്യുന്നവർക്ക് ഒരിക്കലും എന്ത് സംഭവിക്കില്ല? ഒരു നാശവും സംഭവിക്കില്ല. ആരുടെ അടുത്തെത്തവര്? ഭഗവാന്റെ അടുത്തെത്തും. അത് എളുപ്പമല്ല. അങ്ങനെ നമ്മൾ പൂർണ്ണമായിട്ടും സദാ ഭഗവാനെ തന്നെ വിചാരിക്കണേ നമ്മൾ എന്ത് ചെയ്യണം? നന്നായിട്ട് നാമം ജപിക്കണം. നമ്മൾ എത്രത്തോളം നാമം ജപിക്കുകയും ഭഗവാന്റെ കഥകൾ കേൾക്കുകയും ഭഗവാന്റെ ലീലകൾ കേൾക്കുകയും നമുക്ക് അറിയുന്ന കാര്യങ്ങൾ മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കുകയും ചെയ്യുമ്പോഴാണ് എന്ത് വരുന്നത്? ഭഗവാനെ കുറിച്ച് നമുക്ക് പൂർണ്ണമായ വിശ്വാസവും സ്നേഹമൊക്കെ ഉണ്ടാവുന്നത്. അതാണ് നമ്മൾ ചെയ്യേണ്ടത്. ഇനി ഇവിടെ നോക്കൂ, ഒരു സന്യാസി എന്താ പറയുന്നത് നോക്കാം. എന്താ സന്യാസി ചെയ്യുന്നത്? സന്യാസി പറയാണ്, എന്താണ് അല്ലെ? ഞാൻ എന്ത് ചെയ്യും? ഞാൻ പർവ്വതങ്ങളിൽ പോയി ബ്രഹ്മത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കും. ബ്രഹ്മം എന്ന് പറഞ്ഞാൽ വെളിച്ചാണ്, നമ്മൾ മനസ്സിലാക്കി അല്ലെ? അപ്പൊ ഇയാൾക്ക് അത്രേ ഭഗവാനെ കുറിച്ച് അറിയുള്ളൂ. എന്നാൽ അദ്ദേഹം വിശ്വസിക്കുന്ന എന്താണ്? ബ്രഹ്മമാണ് ഭഗവാൻ. അപ്പൊ ഞാൻ ബ്രഹ്മം കാണാൻ വേണ്ടിയില്ല, ബ്രഹ്മത്തിൽ പോയി ഇതാക്കാൻ വേണ്ടിയിട്ട് എന്ത് ചെയ്യും? ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ വേണ്ടി എന്ത് ചെയ്യും? ഞാൻ പർവ്വതങ്ങളിൽ പോകുന്നു പറഞ്ഞിട്ട് അങ്ങോട്ട് പോവാണ്. പർവ്വതങ്ങളിൽ പോയപ്പോ എന്താ അവസ്ഥ? എന്താ നോക്കൂ, തണുപ്പ്, കൊടും തണുപ്പിൽ നിൽക്കാൻ വയ്യേന്ന് പറഞ്ഞിട്ട് എന്ത് ചെയ്തു? തിരിച്ചു പോന്നു അല്ലെ? പിന്നെ അദ്ദേഹം വീണ്ടും എന്താ പറയുന്നത്? ഞാൻ മരുഭൂമിയിൽ പോയി ബ്രഹ്മനിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കും. എനിക്ക് ഇവിടെ ഒന്നും പറ്റില്ല, ഞാൻ മരുഭൂമിയിൽ പോവാന്ന് പറഞ്ഞാൽ മരുഭൂമിയിലേക്ക് പോവാ. മരുഭൂമിയിൽ എന്തായിരിക്കും അവസ്ഥ? എന്തായിരിക്കും മരുഭൂമി? ചൂടാണല്ലേ? അപ്പൊ നമുക്ക് നാട്ടിൽ തന്നെ നിക്കാൻ വയ്യ അല്ലെ? ചൂടുകൊണ്ട്. അപ്പൊ പിന്നെ മരുഭൂമി പോയാലത്തെ അവസ്ഥ നോക്കുക, ആകെ വേർത്ത് മുങ്ങി. വെള്ളം കിട്ടുമോ അവിടെ? ഇല്ല അല്ലെ? ചെടികളൊന്നും ഉണ്ടാവില്ല, മരത്തണലും ഉണ്ടാവില്ല, ഒന്നും ഉണ്ടാവില്ല. ആകെ മണലായിരിക്കും. മണല് കുറച്ച് ചൂടായാൽ പിന്നെ ഒരു സ്റ്റെപ്പ് അങ്ങോട്ട് വെക്കാൻ പോലും പറ്റുണ്ടാവില്ല അല്ലെ? അപ്പൊ അദ്ദേഹം എന്ത് ചെയ്തു? അയ്യോ, ഇവിടെ എനിക്ക് നിൽക്കാൻ വയ്യേ എന്നിട്ട് എന്ത് ചെയ്തു? നാട്ടിലേക്ക് തന്നെ പോകും. പിന്നെ എന്നിട്ട് അദ്ദേഹം ഇവിടുന്ന് എന്താ പറയുന്നത്? എന്നാ ഇനി ഞാൻ വനത്ത് പോയിട്ട് ചെയ്യാന്നാണ് അല്ലെ? വനത്ത് പോയിട്ട് എന്ത് ചെയ്യും? തപസ് ചെയ്യുന്നതാണ് അല്ല. എന്നിട്ട് അപ്പോഴാണ് എന്ത് ചെയ്യുന്നത് നോക്കൂ, വനത്തിലാണ് അദ്ദേഹം ഇങ്ങനെ തപസ് ചെയ്ത് നിൽക്കുന്ന സമയത്താണ് അദ്ദേഹം ഒരു മുരളല് കേൾക്കുന്നത്. ആരുടെയാണ്? വനത്തിൽ ആരുണ്ടാവും? കടുവ ഉണ്ടാവും അല്ലെ? ആ കടുവയുടെ ഒക്കെ ഒരു ശബ്ദം കേട്ടാ പിന്നെ ശ്രദ്ധിച്ചിരുന്ന് നാമം ചൊല്ലാൻ പറ്റുമോ? ഇല്ല, ജീവനും കൊണ്ടോടാൻ തോന്നും അല്ലെ? അങ്ങനെ അവിടുന്ന് രക്ഷപ്പെട്ടു. പിന്നെ അവസാനമാണ് അദ്ദേഹത്തിന് ബോധം വന്നത്. എന്ത്? നമുക്ക് വീട്ടിൽ തന്നെ ഇരുന്ന് ഭഗവാനെ പ്രാപിക്കാൻ കഴിയുന്ന ഒരേ ഒരു മന്ത്രം ഉണ്ട്. ഇതാ മന്ത്രം. അപ്പൊ നമ്മുടെ അടുത്ത് വന്നാൽ നമ്മൾ പറഞ്ഞില്ലേ മന്ത്രം? ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ. അപ്പൊ മനസ്സിലായി എന്ത്? ഇങ്ങനെ ഇവിടെ ഇരുന്ന് നാമം ചൊല്ലിയാൽ തന്നെ ഭഗവാനെ മനസ്സിലാക്കാൻ സാധിക്കും. എന്നിട്ട് അദ്ദേഹം എന്ത് ചെയ്യാണ്? ഭഗവാനെ കീർത്തിച്ചുകൊണ്ട് നടക്കുകയാണ്. കണ്ടോ? അപ്പൊ എന്താണ്? അദ്ദേഹത്തിന് ഭഗവാനെ വിശ്വാസം ഉണ്ടാവുകയും ചെയ്യും. അത് കേൾക്കുന്നവർക്കും എന്ത് ചെയ്യാൻ പറ്റും? ക്രമേണ ഭക്തരാവാൻ സാധിക്കും അല്ല? അതാണ് നാമത്തിന്റെ മഹത്വം അല്ലെ? നാമത്തിന്റെ മഹത്വം എന്ന് പറഞ്ഞാൽ എന്താണ്? ഇത്രയേ ഉള്ളൂ എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. അത്രയും വലുതാണ് നാമത്തിന്റെ മഹത്വം. അതായത് ഇപ്പൊ നമ്മൾ പറഞ്ഞു, നമ്മൾ എന്താ പറയാ, ഇപ്പൊ നല്ല പുളിയുള്ള മാങ്ങല്ലേ, പച്ചമാങ്ങല്ലേ? പച്ചമാങ്ങല്ലേ? കണ്ടിട്ടില്ലേ? പച്ചമാങ്ങ തിന്നിട്ടില്ലേ? പച്ചമാങ്ങ തിന്നുമ്പോ എന്താ? നല്ല രസമായിരിക്കും അല്ലെ? പുളിയൊക്കെ ഉണ്ടാവും അല്ലെ? അത് നമ്മൾ നോക്കൂ, അത് പച്ചമാങ്ങ മാതാജി പറയുന്ന കേൾക്കൂട്ടാ. പച്ചമാങ്ങ അത് കുറച്ച് ഉപ്പും ചേർത്ത് ഇത്തിരി മുളക് പൊടിയൊക്കെ ഇട്ട് ചേർത്ത്
അങ്ങോട്ട് തിന്നുമ്പോ എന്താണ് വരിക? അത് കാണുമ്പോ തന്നെ എന്ത് വരും? വരും. വായിൽ വെള്ളം വരും അല്ലെ? ഇപ്പൊ നമ്മള് ഇപ്പൊ മാങ്ങ നിങ്ങൾ കണ്ടുവോ? ഇപ്പൊ മാങ്ങ കണ്ടുവോ നിങ്ങള്? ഇപ്പൊ മാതാജി പറഞ്ഞപ്പോ നിങ്ങൾ മാങ്ങ കണ്ടുവോ? മാങ്ങ കണ്ടുവോ? മനസ്സിൽ കണ്ടു അല്ലെ? മുന്നേ കണ്ടുവോ മാങ്ങ? മാതാജി പറഞ്ഞിങ്ങനെ മനസ്സ് കണ്ടതല്ലേ, അല്ലാണ്ട് മുന്നേ കണ്ടുവോ? അപ്പൊ എന്താണ് അപ്പൊ അത് പറയുമ്പോ നമ്മളെ നാവില് വെള്ളം വരും. അതുപോലെയാണ് നമ്മൾ നാമം ജപിക്കുന്ന എന്താണ് നമ്മളുടെ അല്ലെ എന്താണ് മാലിന്യങ്ങളെല്ലാം അങ്ങനെ ഒഴുകിപ്പോകും. മാലിന്യങ്ങളെല്ലാം അങ്ങനെ പോയിട്ട് വൃത്തിയാവും നമ്മളെ മനസ്സ് അല്ലെ. നമ്മളെ മനസ്സ് എത്രമാത്രം പരിശുദ്ധമാകുന്നോ അത്രമാത്രം നമുക്ക് ഭഗവാനായിട്ട് അടുക്കാൻ സാധിക്കും. അപ്പൊ നമ്മൾ ഏറ്റവും കൂടുതൽ ഭഗവാനായിട്ട് അടുക്കണമെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? നമ്മളെ മനസ്സ് പരിശുദ്ധാവണം അല്ലെ. ദേഷ്യം ഉണ്ടാവരുത്, വാശിയും അസൂയയും കുശുമ്പും അല്ലെ നുണ പറച്ചിലും ഒന്നും ഇല്ലാതെ നമ്മൾ എന്ത് ചെയ്യണം? സദാ ഭഗവാന്റെ നാമം ജപിക്കണം, സദാ ഭഗവാനെ വിചാരിക്കണം. അങ്ങനെ ആയി കഴിഞ്ഞാൽ എന്താണ്? നമുക്ക് പരിശുദ്ധരാകാൻ അടുത്തേക്ക് ചെല്ലാൻ പറ്റും. ഇനി കലിയുഗത്തിൽ ചെയ്യേണ്ട കാര്യം അത് നമ്മൾ നേരത്തെ മനസ്സിലാക്കിയതാണ് ഈ ശ്ലോകം അല്ലെ. ഒന്നുകൂടി പറയാം. ഹരേർ നാമ ഹരേർ നാമ ഹരേർ നാമൈവ കേവലം കലോർ നാസ്ത്യവ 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 ഗതിർ അന്യഥ. എന്താണ്? കലിയുഗത്തിൽ ഒരേ ഒരു മാർഗ്ഗമേ ഉള്ളൂ. ഏതാണ് മാർഗം? ഹരേ കൃഷ്ണ മന്ത്രം ചൊല്ല. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. അപ്പൊ കലിയുഗത്തിൽ മറ്റു മാർഗങ്ങളൊന്നുമില്ല അല്ലെ. ഹരിയുടെ മന്ത്രം ചൊല്ലുക എന്നല്ലാതെ കലിയുഗത്തില് മറ്റൊരു മാർഗമില്ല എന്ന് പറയാണ്. അത് 3 തവണ ആവർത്തിക്കുന്നത് എന്തുകൊണ്ടാണ്? അപ്പൊ നമുക്കറിയാം അല്ലെ. ഏതൊരു കാര്യം 3 തവണ പറയുമ്പോ എന്താണ്? അത് കൂടുതൽ അല്ലെ എന്ത് ചെയ്യണം? നമ്മൾ തീർച്ചയായിട്ടും നമ്മൾ അനുഷ്ഠിക്കേണ്ട കാര്യം അല്ലെ. അപ്പൊ ഈ മന്ത്രിമാരൊക്കെ സത്യപ്രതിജ്ഞ ചെയ്യുമ്പോൾ നിങ്ങൾ കേട്ടിട്ടുണ്ടായിരിക്കും, സത്യം സത്യം എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ പറയും അല്ലെ. എന്താണ് ഇല്ലേ? കോടതിയിലൊക്കെ അങ്ങനെയാണ്. എന്തെങ്കിലും വാക്കുമില്ല, എന്റെ വാക്കുകൾ ഞാൻ സത്യം മാത്രമേ ബോധിപ്പിക്കൂ, സത്യം സത്യം എന്ന് പറയും. എന്താണ്? ആ 3 തവണ പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? നമ്മൾ നിർബന്ധമായിട്ട് അത് ചെയ്തിരിക്കണം, അത് ചെയ്യണം, അതാണ് പറയുന്നത്. അപ്പം നമുക്ക് ഇപ്പൊ കലിയുഗത്തില് നമുക്ക് മറ്റൊരു ആശ്രയവും ഇല്ല. ആരെ മാത്രമേ ആശ്രയമുള്ളൂ? ഭഗവാൻ. അല്ലെ. കലിയുഗത്തിൽ നമുക്ക് ആകെ ഒരു ആശ്രയിക്കാൻ ഉള്ള പരിശുദ്ധമായിട്ടുള്ള വസ്തു അല്ലെ, പരിശുദ്ധമായിട്ടുള്ള ഇതെന്ന് പറഞ്ഞാൽ ശക്തി എന്ന് പറഞ്ഞാൽ ആര് മാത്രമാണ്? ഭഗവാൻ മാത്രമാണ്. മറ്റു എല്ലാറ്റിലും എന്തുണ്ട്? മാലിന്യങ്ങളുണ്ട് അല്ലെ. മാലിന്യങ്ങളുണ്ട്. പക്ഷെ ആ പരിശുദ്ധമായ ഭഗവാനെ പ്രാപിക്കുക അല്ലെ, പരിശുദ്ധമായ ഭഗവാനെ നേടുക എന്ന് പറഞ്ഞാൽ എന്താണ്? നമ്മള് അല്ലെ ബാക്കി എല്ലാ ചിന്തകളും ഉപേക്ഷിച്ച്, ബാക്കി എല്ലാ മോഹങ്ങളും ആഗ്രഹങ്ങളും ബാക്കി എല്ലാ കാര്യങ്ങളും ഉപേക്ഷിച്ചിട്ട് എന്ത് ചെയ്യാം? ഭഗവാനെ തന്നെ സ്മരിക്കണം, ഭഗവാനെ ആരാധിക്കണം, സദാ ഭഗവാനെ തന്നെ ഓർമ്മിക്കണം. പിന്നെ എന്താണ്? ഭഗവാനെ നമസ്കരിക്കണം. കലോർ ഹരേർ നാമ ഹരേർ നാമ ഹരേർ നാമൈവ കേവലം കലോർ നാസ്ത്യവ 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 ഗതിരന്യഥ. മറ്റൊരാശ്രയവും ഇല്ല അല്ലെ. ആശ്രയം തരാൻ പറ്റുന്ന ഒരേ ഒരാള് ആര് മാത്രമാണ്? ഭഗവാൻ മാത്രമാണ്. അപ്പൊ നമ്മൾ ശ്രദ്ധയോടുകൂടി ഭക്തിയോടുകൂടി നാമം ജപിക്കുക. കലിയുഗത്തിൽ കൃഷ്ണന്റെ തിരുനാമം ചൊല്ലുകയല്ലാതെ മറ്റൊരു വഴിയുമില്ല. അപ്പൊ നമുക്ക് എല്ലാവർക്കും ചേർന്നിട്ട് എന്ത് ചെയ്യാം? ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഈ കുടുംബം അച്ഛനും അമ്മയും മകനും കൂടി എന്ത് ചെയ്യാ? സന്തോഷത്തോടെ ഇരുന്ന് നാമം ചൊല്ലുക. അപ്പൊ നമ്മൾ എത്രത്തോളം സന്തോഷത്തോടെ ഇരുന്ന് നാമം ചൊല്ലുന്ന അത്രത്തോളം നമ്മളെ മനസ്സിന് എന്തുണ്ടായിരിക്കും? ഭഗവാനെ മനസ്സിലാക്കാനും സാധിക്കും, ഭഗവാന്റെ അടുത്തേക്ക് എത്താനും സാധിക്കും. നമുക്ക് കൂടുതൽ ഭക്തി ഉണ്ടാവും ചെയ്യും. മറ്റുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ എന്ത് ചെയ്യും? നമ്മളെ അലട്ടുന്നതില്ലാതെയും ചെയ്യും. നമുക്ക് വിഷമം ഉണ്ടെങ്കിൽ നമുക്ക് ഒരേ ഒരു കാര്യം, നമ്മൾ എന്ത് വിഷമാണെങ്കിലും അത് മാറാൻ നമ്മൾ ചെയ്യേണ്ട ഒരേ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ എന്താണ്? നമ്മളെല്ലാം ഭഗവാന് സമർപ്പിക്കാം അല്ലെ. എല്ലാം സർവം ശ്രീകൃഷ്ണാർപ്പണ വസ്തു എന്ന് പറഞ്ഞുകൊണ്ട് എല്ലാം ഭഗവാന്റെ ആ പാതാര ബിന്ദങ്ങളിൽ സമർപ്പിക്കാം. എന്നിട്ട് എന്ത് ചെയ്യാ? ഭക്തിയോടുകൂടി അല്ലെ പൂർണ്ണമായും ഭഗവാന്റെ ആ മനോഹരമായ രൂപം, എന്തൊക്കെയായിരുന്നു മനോഹരമായ രൂപം? ശ്യാമവർണ്ണമാണ് അല്ലെ, തലയില് മയിൽപ്പീലിണ്ട്, കയ്യില് കുഴലുണ്ട്, കഴുത്തില് വനമാല ഉണ്ട് അല്ലെ, ധാരാളം ആഭരണങ്ങളൊക്കെ അണിഞ്ഞിട്ടുണ്ട്, മഞ്ഞപ്പട്ട് എടുത്തിട്ടുണ്ട്. അപ്പൊ ആ മനോഹരമായ അല്ലെ മുഖത്ത് എന്തുണ്ട്? സദാ പുഞ്ചിരിയാണ്
എപ്പോഴും ഭഗവാൻ പുഞ്ചിരിച്ചുകൊണ്ടാണ്. ഒരു കാര്യം ഭഗവാൻ എന്തെല്ലാം പ്രയാസം ഉണ്ടായാലും ഭഗവാൻ ഒരിക്കലും ഒരു കാര്യം വിഷമില്ല, എന്താ പറയാ, പ്രയാസപ്പെടുത്തിയിട്ടില്ല. ഭഗവാൻ അതിനൊക്കെ എന്ത് ചെയ്യും, എല്ലാം ഒരു പുഞ്ചിരിയോടെ നേരിടും. മനസ്സിലായോ? അപ്പൊ ആ മനോഹരമായ ആ ഭഗവാന്റെ രൂപം വിചാരിച്ചുകൊണ്ട് എന്ത് ചെയ്യാ, നമ്മള് നാമം ചൊല്ല. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. അങ്ങനെ നമുക്ക് നാമം ചൊല്ലാൻ കഴിഞ്ഞാല് നമുക്ക് എന്ത് ആപത്ത് വന്നാലും, എന്താണ്, ഏത് ആപത്ത് എങ്ങനെ വന്നാലും അത് പൂർണ്ണമായിട്ട് ഇല്ലാതെയാക്കാൻ ആർക്ക് സാധിക്കും? ആർക്ക് സാധിക്കും? ഭഗവാന് സാധിക്കും. അത് നമുക്ക് പൂർണ്ണമായിട്ട് വിശ്വാസമാണ്. അങ്ങനെ ആ പൂർണ്ണ വിശ്വാസത്തോടെ നമ്മൾ നാമം ചെല്ലുമ്പം, കഴിഞ്ഞ ദിവസം പറഞ്ഞില്ലേ, അപ്പൊ നമ്മളെ ആര് സ്വീകരിക്കും? ഭഗവാൻ ഏറ്റെടുക്കും. നമുക്ക് വേണ്ടുന്നതെല്ലാം ഭഗവാൻ തരും ചെയ്യും. നമുക്കുള്ളതെല്ലാം ഭഗവാൻ നിലനിർത്തുകയും ചെയ്യും. മനസ്സിലായോ? അപ്പൊ നമ്മൾ ഓരോരുത്തരും ഇല്ലേ, നമുക്ക് അതുണ്ട്, നമ്മൾ ഇതുണ്ട്, നമ്മുടെ വീടുണ്ട്, ജോലിയുണ്ട്, കാറുണ്ട്, വണ്ടി ഉണ്ട് എന്നൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. അതൊക്കെ നഷ്ടപ്പെടാൻ എത്രയെങ്കിലും അല്ലെ, അധികം സമയം വേണം അതൊക്കെ നഷ്ടപ്പെടാൻ. ചിലപ്പോ നമ്മൾ തന്നെ എന്ത് ചെയ്യും, അടുത്ത നിമിഷം ഉണ്ടാവോ? ഇല്ല. പറയാൻ പറ്റില്ല അല്ലെ. അതായത് തുഞ്ചത്തച്ഛനൊക്കെ പറയുന്നത് നീർക്കുമിള പോലെയാണ് നമ്മുടെ ആയുസ് എന്ന് പറഞ്ഞത്. എന്താ നീർക്കുമിള ആയുസ് എന്ന് പറഞ്ഞാൽ എന്താണ്? കുമിള അല്ലേ. അപ്പൊ നമ്മൾ നല്ലോണം കയ്യില് സോപ്പൊക്കെ തേച്ചിട്ട് ഇങ്ങനെ വെള്ളത്തിലാക്കി കഴിഞ്ഞാൽ എന്താണ്, അതിന് വലിയ കുമിളകൾ ഉണ്ടാവും. ആ കുമിളകൾ പൊട്ടാൻ കുറെ സമയം വേണോ? കുറെ സമയം നിൽക്കും? വേണ്ട അല്ലേ. ചിലപ്പോ കുറച്ചു നേരം നിൽക്കും ചെയ്യും, ചിലപ്പോ എന്താണ്, പെട്ടെന്ന് തന്നെ പൊട്ടും. അത്രയേ ഉള്ളൂ നമ്മുടെ ആയുസ് എന്ന് പറഞ്ഞാൽ. ആയുസ് എന്നല്ല എന്തും, ആയുസ്സായാലും ധനായാലും പദവികളായാലും സൗന്ദര്യമായാലും സമ്പത്തായാലും ഒക്കെ അത്രയേ ഉള്ളൂ അല്ലെ. ഏത് നിമിഷം വേണമെങ്കിലും അത് നഷ്ടപ്പെടാം. അതുകൊണ്ട് പക്ഷെ നമുക്ക് ശാശ്വതമായിട്ടുള്ളത് ഒന്ന് മാത്രമാണ്, എന്താണ്? ആ ഭഗവാന്റെ ഭക്തി, ഭഗവാനോടുള്ള ഭക്തി അല്ലെ. ഭഗവാനോടുള്ള ഭക്തി നമ്മൾ സൂക്ഷിക്കുക. അതുപോലെ ഭഗവാന്റെ നാമം, സദാ ഭഗവാന്റെ നാമം ജപിക്കുക. ആ ശ്യാമസുന്ദരമായ രൂപം മനസ്സിലോർത്തുകൊണ്ട് എന്ത് ചെയ്യുക, സദാ നാമം ജപിക്കുക അല്ലെ. ഭഗവാന്റെ കഥകൾ കേൾക്കുക, ഭഗവാന്റെ ലീലകൾ, നമുക്ക് അറിയുന്ന കാര്യങ്ങളൊക്കെ മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുത്താലും എന്താണ്, അത് ഭഗവാൻ ഇഷ്ടമാണ് അല്ലെ. ഭഗവാനെ കുറിച്ച് പ്രകീർത്തിക്കുന്നവര് അല്ലെ, കീർത്തിക്കുന്നവരും അത് മറ്റുള്ളവർക്ക് വേണ്ടി പറഞ്ഞു കൊടുക്കുന്നവരെയും ഭഗവാൻ ഇഷ്ടമാണ് അല്ലെ. അവരൊരിക്കലും ആരും ഉപേക്ഷിക്കില്ല, ഭഗവാൻ ഉപേക്ഷിക്കില്ല. മനസ്സിലായോ? അപ്പൊ ആ പൂർണ്ണ വിശ്വാസത്തോടെ നമ്മൾ എന്ത് ചെയ്യുക, ഭഗവാനിൽ വിശ്വസിച്ചുകൊണ്ട് ഇനി അടുത്ത ശ്ലോകം നോക്കാം. എത്രാമത്തെയാ? മയ്യേവ മന, 8ാമത്തെ ശ്ലോകം നോക്കാം. മയ്യേവ മന ആദൽസ മയി ബുദ്ധി നിവേശയ നിവസിഷ്യസി മയ്യേവ അത ഊർധം ന സംശയഃ. മയ്യേവ മന ആദൽസ മയി ബുദ്ധി നിവേശയ നിവസിഷ്യസി മയ്യേവ അത ഊർധം ന സംശയഃ. എന്താ ഇവിടെ പറയുന്നത് നോക്കാം. പരമദിവ്യോത്തമ പുരുഷനായ എന്നിൽ, പരമദിവ്യോത്തമ പുരുഷനായ എന്നിൽ മനസ്സുറപ്പിച്ച് ബുദ്ധിയെ വ്യാപരിപ്പിക്കുക. അപ്രകാരം നീ എല്ലായ്പ്പോഴും എന്നിൽ തന്നെ വാഴും, സംശയമില്ല അല്ലെ. നമ്മൾ മനസ്സ് എപ്പോഴും ആർക്ക് കൊടുക്കണം? ഭഗവാന് കൊടുക്കണം അല്ലെ. നമ്മുടെ മനസ്സ് പൂർണ്ണമായിട്ടും നമ്മൾ ആർക്ക് സമർപ്പിക്കുക? ഭഗവാന് സമർപ്പിക്കുക. അങ്ങനെ പറഞ്ഞാൽ എന്താണ്, നമ്മുടെ മനസ്സിൽ സദാ ആരുണ്ടായിരിക്കണം? ഭഗവാന്റെ ആ മനോഹരമായ രൂപം ഉണ്ടായിരിക്കണം അല്ലെ. നമ്മൾ വേറെ എന്തെങ്കിലും ജോലി ചെയ്യേ എന്തെങ്കിലും പ്രവർത്തികൾ ചെയ്യുകയാണെങ്കിൽ നമ്മൾ എപ്പോഴും അല്ലെ ഭഗവാന്റെ നാമം ചൊല്ലിക്കൊണ്ട് ചെയ്യുക, ഭഗവാന്റെ രൂപം മനസ്സിലോർക്കുക, മനസ്സിലായോ? എന്നിട്ട് എന്ത് ചെയ്യാ, ആ കാര്യങ്ങൾ ചെയ്യാം. അപ്പൊ അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ എന്താണ്, ഭഗവാന്റെ മനസ്സിൽ നമുക്ക് പ്രവേശിക്കാൻ സാധിക്കും. അതാ പറഞ്ഞ എല്ലായ്പ്പോഴും എന്നിൽ തന്നെ വാഴും അല്ലെ. അങ്ങനെയുള്ളവര് സർവം ശ്രീകൃഷ്ണാർപ്പണമസ്തു എന്ന് പറഞ്ഞ എല്ലാ കർമ്മങ്ങളും ചെയ്യാൻ നമുക്ക് സാധിച്ചാൽ നമ്മൾ എപ്പോഴും ആരുടെ അടുത്തുണ്ടാവും? ഭഗവാന്റെ അടുത്തുണ്ടാവും അല്ലെ. നമുക്ക് ഭഗവാന്റെ അടുത്ത് എത്താൻ കഴിയും, അല്ലെങ്കിൽ ഭഗവാൻ നമ്മുടെ അടുത്ത് വരും. ഭക്തന്റെ അടുത്തേക്ക് ഭഗവാൻ വരും. അതാണ് ഭക്തവത്സലനാണ് ആര്? ഭഗവാൻ അല്ലെ. ഭഗവാന്റെ അത്ര ഭക്തവത്സല്യം ആർക്കും ഇല്ല. അപ്പൊ തൻ്റെ ഒരു ഭക്തനെ ഒരിക്കലും വിഷമിക്കുന്നതോ കഷ്ടപ്പെടുന്നതോ കാണാൻ ആരാ ആഗ്രഹിക്കുന്നില്ല? ഭഗവാൻ ആഗ്രഹിക്കുന്നില്ല. മാത്രമല്ല അവരെ എല്ലാ കഷ്ടപ്പാടുകളിൽ നിന്നും എന്ത് ചെയ്യും? ഭഗവാൻ കരകയറ്റും. മനസ്സിലായോ? ആ പൂർണ്ണ വിശ്വാസത്തോടെ നമ്മൾ എന്ത് ചെയ്യുക, ഹരേ കൃഷ്ണ മന്ത്രം ചൊല്ല. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ.
അപ്പൊ എന്താ പറയുന്നത്, കൃഷ്ണൻ എന്റെ സൈന്യം ഒരു വശത്തും ഞാൻ മറുവശത്തും ആയിരിക്കും. അത് നോക്കൂ, ഇത് ഇവിടെ ഒരു കഥയാണ്, സംഭവമാണ് പറയുന്നത്, കഥയല്ല. അതായത് ഇതാരൊക്കെ മനസ്സിലായോ? ഇതൊക്കെ ആരാ മനസ്സിലായോ? ഇതാരാണ് ഈ നിൽക്കുന്നത്? ആരാണ്? അർജുനൻ അല്ലെ? ഇത് ഭഗവാനാണെന്ന് അറിയില്ലേ? മഞ്ഞപ്പട്ട് കൊടുത്ത് ഇവിടെ ഇരിക്കുന്നത് ഇരിക്കുന്നത് ഭഗവാനാണ്. ഇവിടെ കസേരയിൽ ഇരിക്കുന്ന ആരാണ്? കുരുവംശത്തിലെ രാജാവ്. ആരാ കുരുവംശത്തിലെ രാജാവ്? കൗരവരിലെ ഏറ്റവും മൂത്ത ആൾ ആരാണ്? മറന്നുപോയോ? കൗരവരിലെ ഏറ്റവും മൂത്ത ആൾ ആരായിരുന്നു? ദുര്യോധനൻ. മിടുക്കൻ അല്ലെ? എത്ര ആളാ ഉള്ളതെന്ന് അറിയോ കൗരവര്? മറന്നുപോയോ? 100 പ്ലസ് 1 സിസ്റ്റർ അല്ലെ? അപ്പൊ 100 സഹോദരന്മാരും ഒരു സഹോദരിയാണുള്ളത്. അവരാണ് കൗരവൻ. അപ്പൊ നോക്കൂ, ഇവിടെ ദുര്യോധനൻ ഇരിക്കുന്നുണ്ട്, ഇവിടെ ഭഗവാൻ ഇരിക്കുന്നുണ്ട്. ഇവിടെ ആരും നിൽക്കുന്നുണ്ട്? അതായത് യുദ്ധം നിശ്ചയിച്ചു. അർജുനനും ദുര്യോധനനും ആരുടെ സഹായത്തിന് വേണ്ടി വരികയാണ്? ഭഗവാന്റെ സഹായം ആവശ്യപ്പെടാൻ വേണ്ടി വരികയാണ് അല്ലെ? അപ്പൊ ഇവർ രണ്ടാളും വരുന്നുണ്ടെന്ന് മനസ്സിലാക്കിയ കണ്ണൻ എന്ത് ചെയ്തു? എന്നാ അവരുടെ സൂത്രം ഒന്ന് കാണാനോ വിചാരിച്ചിട്ട് എന്ത് ചെയ്തു? അവിടെ കടന്നു. കേട്ടോ, ഉറക്കം നടിച്ചാൽ കടന്നു അല്ലെ? ഊണ് കഴിച്ച് കുറച്ച് വിശ്രമിക്കുക എന്നുള്ള മട്ടിൽ അവിടെ കിടക്കുന്ന സമയത്ത് അർജുനൻ ആദ്യം വന്നു. അപ്പൊ ഭഗവാൻ കിടക്കാണ്, എന്നാ നീ ശല്യം ചെയ്യേണ്ട, കുറച്ച് 10 മിനിറ്റ് നേരം വെയിറ്റ് ചെയ്യാന്ന് വിചാരിച്ചിട്ട് എന്ത് ചെയ്തു? അദ്ദേഹം ആ പാദത്തിൽ അവിടെ ഇങ്ങനെ ഇരിക്കുകയാണ്, ആ നിലത്ത് ഇങ്ങനെ ഇരുന്നു. അത് കഴിഞ്ഞ് ഒരു 10 മിനിറ്റ് കഴിഞ്ഞപ്പോഴാണ് ആരുടെ വരവ്? ദുര്യോധന മഹാരാജാവ് അല്ലെ? ദുര്യോധനാണ് ഇപ്പൊ അവിടുത്തെ രാജാവാണ് അല്ലെ? അപ്പൊ അദ്ദേഹം വന്നിട്ട് എന്ത് ചെയ്തു? അപ്പൊ അർജുനൻ അവിടെ ഇരിക്കുന്നുണ്ട്, കൃഷ്ണൻ അവിടെ കിടക്കുന്നുണ്ട്. ഇത് കണ്ടപ്പോ വലിയൊരു ഇഷ്ടമൊന്നും ആർക്കുണ്ടായില്ല? ദുര്യോധനൻ ഉണ്ടായില്ല. അതായത് ഈ ദേഷ്യം വാശിയുള്ളവർക്ക് എപ്പോഴും ഹരേ കൃഷ്ണ പറയൂ. ആദ്യം വന്നത് ദുര്യോധനനല്ലേ, പിന്നെ അല്ലേ അർജുനൻ വന്നത്? ആദ്യം ദുര്യോധനൻ വന്നു. എന്തായാലും ആ ദുര്യോധനൻ വന്ന് ഇവിടെ ഇരുന്നു നോക്കൂ. എന്നിട്ട് നോക്കാം. എന്നിട്ട് എന്ത് ചെയ്തു? ദുര്യോധനൻ പറയാണ്, അപ്പം ആദ്യം വന്നത് ദുര്യോധനാണ് അല്ലെ? പിന്നെ പക്ഷെ ഭഗവാൻ കണ്ടത് ആരെയാണ്? കണ്ടത് അർജുനനെയാണ്. നോക്കാം. അപ്പൊ അങ്ങനെ അവിടെ ഇരുന്ന് ഇവര് രണ്ടാളും എന്തിനാ വന്നത്? അവരുടെ ഭഗവാന്റെ സേവനം ആവശ്യപ്പെടാൻ വേണ്ടി വന്നാണ് അല്ലെ? അങ്ങനെ കുറച്ച് കഴിഞ്ഞപ്പം ഭഗവാൻ കണ്ണു തുറന്നു. ഭഗവാൻ കണ്ണു തുറന്നപ്പോ നമുക്കറിയാം, എപ്പോഴും കാൽക്കലുള്ള ആളാണ് നമ്മൾ കാണുക അല്ലെ? നമ്മൾ കടന്ന് എഴുന്നേക്കുന്ന സമയത്ത് എപ്പോഴും എങ്ങോട്ടാ ആദ്യം നോക്കുക? താഴേക്കല്ലേ? കാൽക്കലേക്കാണ്. അപ്പം കാൽക്കലുള്ള ആളെയാണ് ആരെ കാണുന്നത്? അർജുനൻ കാണും അല്ല, ഭഗവാൻ കാണുന്നത്. ഭഗവാൻ അർജുനോട് ചോദിച്ചു, എന്തേ വന്നത് അർജുന? സുഖം തന്നെ അല്ലേ എന്നൊക്കെ ചോദിച്ചു. പിന്നെ ഒന്ന് ഇങ്ങോട്ട് തിരിഞ്ഞപ്പോഴാണ് ആരെ കാണുന്നത്? അപ്പോഴാണ് ദുര്യോധനൻ ഒന്ന് ഇങ്ങനെ ചുമച്ചു. അല്ലെ, ഞാനും ഇവിടെ ഉണ്ട് എന്നുള്ള ഭാവത്തിൽ ദുര്യോധനൻ ചുമക്കാണ്. അപ്പൊ എന്ത് ചെയ്തു? ദുര്യോധനും വന്നിട്ടുണ്ടോ, മഹാരാജാവും വന്നിട്ടുണ്ടോ, ഇരിക്കൂ എന്നൊക്കെ പറഞ്ഞിട്ട് എന്ത് ചെയ്തു? അവിടെ നിന്ന് ഇതാക്കി. അപ്പൊ എന്താണ്? അപ്പൊ എന്താ വന്ന കാര്യം പറയൂ എന്നൊക്കെ പറഞ്ഞപ്പോ രണ്ടാളും പറയാണ്, യുദ്ധമൊക്കെ ആയല്ലോ, അപ്പൊ ഞങ്ങക്ക് എന്തെങ്കിലും സഹായം കിട്ടുമെന്ന് അന്വേഷിക്കാൻ വന്നതാണെന്നൊക്കെ പറഞ്ഞ് വളരെ വിനയത്തോടെ സ്നേഹത്തോടെ ഒക്കെ പറയാണ്. അപ്പം ഭഗവാൻ പറഞ്ഞു, ഞാൻ ആദ്യം അല്ലെ, ദുര്യോധനാണ് ആദ്യം വന്നതെങ്കിലും ഞാൻ ആദ്യം കണ്ടത് ആരെയാണ്? അർജുനാണ്. അപ്പൊ ആദ്യം എന്ത് സഹായമാണ് വേണ്ടതെന്ന് ഞാൻ അർജുനോട് ചോദിക്കാന്ന്. അപ്പം ദുര്യോധന വലിയ സംതൃപ്തി ഒന്നുമില്ല അങ്ങനെ പറഞ്ഞതില്. എന്നാലും വേണ്ടില്ല, എന്താ വെച്ചാൽ ചെയ്യട്ടെ വിചാരിച്ചിട്ട് എന്ത് ചെയ്തു? അവസാനം സമ്മതിച്ചു. അപ്പൊ അങ്ങനെ പറയുന്ന സമയത്താണ് പിന്നെ എന്ത് ചെയ്തത്? അർജുനൻ എന്ത് പറഞ്ഞു? ഞങ്ങളോടൊപ്പം അല്ലെ? ഭഗവാൻ 2 കാര്യങ്ങളാണ് പറയുന്നത്. അതായത് ഒന്നുകിൽ ഞാൻ ഒരു ഭാഗത്ത് വരാം, അപ്പൊ ഞാൻ പക്ഷെ ആയുധം എടുക്കുകയോ യുദ്ധം ചെയ്യുകയൊന്നും ചെയ്യില്ല, ഞാൻ അവിടെ നിൽക്കുന്നു മാത്രം. എന്റെ സൈന്യങ്ങൾ ഒരു വശത്ത് വിടാം അല്ലെ? നാരായണ സൈന്യത്തെ ഞാൻ അങ്ങോട്ട് വിടാം. അത് അർജുനന് ഏതാണ് ഇഷ്ടം വെച്ചാൽ അത് സ്വീകരിച്ചോളാൻ പറഞ്ഞു. അർജുനൻ പറഞ്ഞു, ഞങ്ങക്ക് സൈന്യം വേണ്ട, ഞങ്ങക്ക് ആര് മതി? ഭഗവാൻ മതി എന്നാണ്. ഇത് കേട്ടപ്പോഴാണ് ദുര്യോധന സമാധാനായത്. എന്താണ്? ആ സൈന്യത്തേറ്റോ അർജുനൻ വാങ്ങുകയാണെങ്കിൽ അല്ലെ, ആർക്ക് വിഷമായേനെ? ദുര്യോധന വിഷമായേനെ. പക്ഷെ സൈന്യം വേണ്ട, ഭഗവാൻ മാത്രം മതി എന്ന് പറഞ്ഞപ്പോ ആർക്ക് സന്തോഷമായി?
ദുര്യോധന സന്തോഷമായി. അങ്ങനെ അപ്പം സൈന്യം ആർക്ക് കിട്ടി? സൈന്യം ആർക്ക് കിട്ടും? ദുര്യോധന. അപ്പൊ നാരായണ സൈന്യം കിട്ടുക എന്ന് പറഞ്ഞാൽ എന്താണ്? അത്രയും പ്രഗത്ഭരായ അല്ലെ, അത്രയും ശക്തരായ സൈന്യമാണ്. അവരെ കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ എന്താണ്? ഒരിക്കലും യുദ്ധത്തിൽ പരാജയപ്പെടുകയില്ല എന്ന് ആര് ചിന്തിച്ചോ? ആര് ചിന്തിച്ചു? ദുര്യോധനൻ ചിന്തിച്ചു. പക്ഷെ ആ സൈന്യത്തെ കൂടി നയിക്കുന്നയാളാണ് ആര്? ഭഗവാൻ അല്ലെ. ആ ഭഗവാൻ ഉണ്ടായാലാണ് പൂർണ്ണ വിജയം ഉണ്ടാവാന്ന് അയാൾക്ക് അറിയില്ലായിരുന്നു. മനസ്സിലായോ? പക്ഷെ അർജുനൻ അതറിയാം. അർജുനൻ കാരണം എന്താ? അർജുനൻ നല്ലൊരു ഭക്തനാണ്. നല്ലൊരു ഭക്തന് മാത്രമേ എന്ത് മനസ്സിലാവുള്ളൂ? ഭഗവാന്റെ ആ ശക്തിയും കാരുണ്യം ഒക്കെ മനസ്സിലാവുള്ളൂ അല്ലെ. ആ അർജുനൻ നല്ലൊരു ഭക്തനും ആ കൃഷ്ണനിലുള്ള ദൃഢവിശ്വാസം ഉള്ളത് കൊണ്ടാണ് ആ സമയത്ത് നല്ലത് ചെയ്യാൻ അല്ലെ, നല്ലത് ചോദിക്കാൻ ആർക്ക് തോന്നിയത്? അർജുനന് തോന്നിയത്. പക്ഷെ അത് കേട്ട ദുര്യോധനൻ എന്ത് തോന്നി? ഇതെന്ത് വല്ലാത്തൊരു വിഡ്ഢിയാണ് ഈ അർജുനൻ അല്ലെ. ഇത്ര ഒരു നല്ലൊരു സാഹചര്യം കിട്ടിയിട്ട് ആ ഭഗവാൻ മതിന്ന് പറഞ്ഞല്ലോ എന്ന് വിചാരിച്ചിട്ട് അർജുനൻ എങ്ങനെ ഉള്ളിൽ ദുര്യോധനൻ എങ്ങനെ ഉള്ളിൽ ചിരിക്കുകയാണ് അല്ലെ. അർജുനന്റെ വിഡ്ഢി തോർത്തിട്ട് ഉള്ളിൽ ഇങ്ങനെ ചിരി വന്നു. ആർക്ക്? ദുര്യോധനൻ അല്ലെ. എന്തായാലും ദുര്യോധനൻ സന്തോഷത്തോടെ അവിടുന്ന് പോവാണ്. അപ്പം കുറച്ച് കഴിഞ്ഞ് പിന്നെയാണ് മനസ്സിലായത് എന്ത് അല്ലെ, പക്ഷെ ഭഗവാൻ യുദ്ധം ചെയ്തില്ലെങ്കിലും എന്തേറ്റെടുത്തു? തേര് ഞാൻ നടത്താം അല്ലെ. തേര് നടത്തുക എന്ന് പറഞ്ഞാൽ എന്താണ്? നമ്മൾ അടുത്ത അധ്യായത്തിൽ പഠിക്കുന്നുണ്ട്. തേര് എന്ന് പറഞ്ഞാൽ എന്താണ്? നമ്മളെ ശരീരാണ് അല്ലെ. എന്താണ് ആ ശരീരം അല്ലെ. നമ്മളെ തന്നെ ഭഗവാൻ അങ്ങോട്ട് സമർപ്പിച്ചു കഴിഞ്ഞാൽ എന്താണ്? നമ്മളെ വേണ്ട രീതിയിൽ ഭഗവാൻ നടത്തിക്കൊള്ളും. അതാണ് അതിൽ മനസ്സിലാവുന്നത്. ഇനി നോക്കാം, അടുത്ത ശ്ലോകം നോക്കാം. 9ാമത്തെ ശ്ലോകം ഏതാണ്? അധ ചിത്തം സമാധാതും ന ശക്നോഷി മയീം സ്ഥിരം അഭ്യാസയോഗേന തതോ മാമിച്ഛാപ്തും ധനഞ്ജയ. അധ ചിത്തം സമാധാതും ന ശക്നോഷി മയി സ്ഥിരം അഭ്യാസയോഗേന തതോ മാമിച്ഛാപ്തും ധനഞ്ജയ. എന്താ പറഞ്ഞ? പ്രിയപ്പെട്ട അർജുന, ധനത്തെ ജയിച്ചവനെ, എന്നിൽ മനസ്സുറപ്പിച്ചു നിർത്താൻ നിനക്ക് കഴിയുന്നില്ലെങ്കിൽ ഭക്തിയോഗത്തിന്റെ നിബന്ധനകൾ അനുഷ്ഠിച്ചുകൊണ്ട് എന്നെ പ്രാപിക്കാനുള്ള ആഗ്രഹം വളർത്തുക അല്ലെ. അപ്പൊ ഭഗവാൻ ഒരു തുടി കൊടുക്കാണ്, ഒന്നുകൂടി അയഞ്ഞു കൊടുക്കാണ്, അല്ലെങ്കിൽ ഒന്നുകൂടി നമ്മൾക്ക് കാര്യങ്ങൾ എളുപ്പമാക്കി തരികയാണ് ഭഗവാൻ. അതായത് നേരത്തെ പറഞ്ഞ എന്താണ്? ഭഗവാനെ പൂർണ്ണമായിട്ട് ചിന്തിക്കുക, ഭഗവാന്റെ നാമം ജപിക്കുക, ഭഗവാനെ പൂർണ്ണമായിട്ട് വിശ്വസിക്കുക, ഭഗവാന്റെ ഭക്തനാവുക എന്നൊക്കെ പറഞ്ഞു. പക്ഷെ ഇപ്പോഴും ഭഗവാൻ ഒന്നുകൂടി ഒരു ഒന്നുകൂടി ഒരു കിഴിവ് കൊടുക്കാണ്. എന്താ പറയുന്നത്? പ്രിയപ്പെട്ട അർജുന, ധനത്തെ ജയിച്ചവൻ, നിനക്ക് ധനത്തെയൊക്കെ ജയിക്കാൻ കഴിഞ്ഞല്ലോ, അപ്പൊ ഈ മനസ്സിനെ കൂടി ഒന്നും നിനക്ക് ജയിക്കാൻ പറ്റില്ലേ എന്നാ ചോദിക്കുന്നത്. എന്താ പറഞ്ഞത്? എന്നിൽ മനസ്സുറപ്പിച്ചു നിർത്താൻ നിനക്ക് കഴിയുന്നില്ലെങ്കിൽ, നേരത്തെ പറഞ്ഞിട്ടില്ലേ എന്താണ്? വായു വേണമെങ്കിൽ പിടിച്ചു നിർത്താൻ, എനിക്ക് മനസ്സ് നിർത്താൻ കഴിയുന്നില്ല. മനസ്സെന്താണ്? ചഞ്ചലമാണെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഭഗവാൻ പറയാണ്, എന്നിൽ മനസ്സുറപ്പിച്ചു നിർത്താൻ കഴിയുന്നില്ലെങ്കിൽ ഭക്തിയോഗത്തിന്റെ നിബന്ധനകൾ അനുഷ്ഠിച്ചുകൊണ്ട് അല്ലെ. ഭക്തിയോഗത്തിന്റെ നിബന്ധനകൾ എന്തൊക്കെയാണ്? സർവം ശ്രീകൃഷ്ണാർപ്പണം വസ്തു എന്ന് പറഞ്ഞുകൊണ്ട് എല്ലാ കർമ്മങ്ങളും ആർക്ക് സമർപ്പിക്കുക? ഭഗവാന് സമർപ്പിക്കുക അല്ലെ. അതുപോലെ ഭക്തിയുത സേവനങ്ങൾ ചെയ്യുക, നാമം ജപിക്കുക, ഭഗവാന്റെ കഥകൾ കേൾക്കുക, ഭഗവാന്റെ കഥകൾ വായിക്കുക, ഭഗവാന്റെ നമുക്ക് അറിയുന്ന കഥകൾ മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കുക, ഒക്കെ ഭക്തി സേവനാണ് അല്ലെ. പൂജാമുറിയില് വൃത്തിയാക്കുക, അതിന് വേണ്ട കാര്യങ്ങളൊക്കെ ചെയ്യുക, അതുപോലെ മാല കെട്ടിക്കൊടുക്കുക അല്ലെ. അപ്പൊ അങ്ങനെയൊക്കെ ചെയ്ത എന്താണ്? ഭഗവാന്റെ സേവനങ്ങൾ ചെയ്യുന്നതോറും നമ്മൾ ഭക്തിയുത സേവനങ്ങൾ ചെയ്യാണ്. അതിനനുസരിച്ച് നമുക്ക് ആരോട് അടുപ്പം വരും? ഭഗവാനോട് അടുപ്പം വരും. നിബന്ധനകൾ അനുഷ്ഠിച്ചുകൊണ്ട് എന്നെ പ്രാപിക്കാനുള്ള ആഗ്രഹമാണ്. അപ്പൊ നമുക്ക് എന്തായാലും സർവ്വ ശ്രീകൃഷ്ണാർപ്പണ വസ്തു ഭഗവാന്റെ പാദങ്ങളിൽ എത്താൻ സാധിക്കണേ അല്ലേ, എപ്പോഴും ഭഗവാന്റെ പാദങ്ങളെ സ്മരിച്ചുകൊണ്ട് ജീവിക്കാൻ സാധിക്കണേ എന്ന് വിചാരിച്ച് നമ്മൾ സദാ ആ ആഗ്രഹം പ്രകടിപ്പിക്കുകയാണെങ്കിൽ അല്ലെ, ആ ആഗ്രഹം മനസ്സിൽ വെക്കുകയാണെങ്കിൽ എന്ത് ചെയ്യും? നമ്മുടെ ആഗ്രഹം പൂർണ്ണമായിട്ടും ഭഗവാൻ സാധിച്ചു തരും. അതായത് ഭഗവാനെ സംബന്ധിച്ച് ഒരു ഭക്തൻ എന്ന് പറഞ്ഞാൽ എന്താണ്? ഏറ്റവും വിലപ്പെട്ടത് അല്ലെ, ഏറ്റവും പ്രധാനപ്പെട്ടത്, ഏറ്റവും പ്രഥമ സ്ഥാനം ആർക്കാ കൊടുക്കുക? ഭഗവാൻ ഭക്തനാണ് കൊടുക്കുക. അപ്പൊ ഭക്തന് അങ്ങനെ ഒരു ആഗ്രഹം ഉണ്ടെങ്കിൽ ആ ആഗ്രഹം ആര് തീർച്ചയായും സാധിക്കും? ഭഗവാൻ സാധിച്ചു തരും. അതാണ് ഇവിടെ പറയുന്നത്. അപ്പൊ നീ ഒരു പ്രകാരത്തിലും എന്ത് ചെയ്യണ്ട?
ഇതാക്കേണ്ട ആവശ്യമൊന്നുമില്ല, നിന്റെ ആഗ്രഹം അതുപോലെ തന്നെ സാധിക്കും. അത് പറയാണ് ഭഗവാൻ. എന്നിട്ട് പിന്നെ എന്താ പറയുന്നത്, പിന്നെ അടുത്ത ശ്ലോകത്തിൽ എന്താ പറയുന്നത് നോക്കാം അല്ലെ. പിന്നെ എന്താണ് 10ാമത്തെ ശ്ലോകത്തിൽ എന്താ പറയുന്നത് അല്ലെ, അഭ്യാസേ അപ്യസമർത്ഥോസി മൽകർമ്മ പരമോ ഭവ മദർത്ഥമഭികർമാണി കുർവൻ സിദ്ധിമവാപ്സ്യസി. ഭക്തിയോഗത്തിന് വേണ്ടുന്ന നിബന്ധനകൾ അനുഷ്ഠിക്കാൻ നിനക്ക് കഴിയാൻ, നീ ഭഗവാൻ ഒന്നുകൂടി താഴെയാണ് എന്താ പറയുന്നത്, ഭക്തിയോഗത്തിന് വേണ്ടുന്ന നിബന്ധനകൾ നിനക്ക് അനുഷ്ഠിക്കാൻ കഴിയുന്നില്ലെങ്കിൽ നീ എന്ത് ചെയ്താൽ മതി, എനിക്ക് വേണ്ടി പ്രവർത്തിക്കാൻ ശ്രമിക്കും. എന്താണ്, എനിക്ക് വേണ്ടി എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ ശ്രമിക്കും അല്ലെ. അതായത് ഇപ്പൊ നമ്മളടുത്ത് കുറച്ച് സാമ്പത്തിക സ്ഥിതിയൊക്കെ ഉണ്ടല്ല, നമുക്ക് കുറച്ച് സമ്പത്തൊക്കെ ഉണ്ട്, നമുക്ക് എന്തെങ്കിലും സേവനങ്ങൾ ഭഗവാൻ ചെയ്യാൻ പറ്റുക ചെയ്യാം. മനസ്സിലായോ? അതായത് നോക്കാം, എന്താ പറയുന്നത്, എനിക്ക് വേണ്ടി പ്രവർത്തിക്കാൻ ശ്രമിക്കൂ, എനിക്കായി പ്രവർത്തിക്കുന്നത് കൊണ്ട് തന്നെ നീ പരിപൂർണതയിലെത്തും അല്ലെ. ഭഗവാന് വേണ്ടി പ്രവർത്തിച്ചു കഴിഞ്ഞാൽ അല്ലെ, അതായത് എന്തെങ്കിലും കാര്യങ്ങൾ ഭഗവാന് വേണ്ടി ചെയ്യാല്ലേ, ഭഗവാന്റെ സേവനങ്ങൾക്ക് വേണ്ടി കൂടുതൽ സമയമല്ലേ ഭഗവത്ഗീത ചെലവഴിക്കാനോ ഭഗവത്ഗീത പ്രചരിപ്പിക്കാനോ അതിനൊക്കെ വേണ്ടി സമയം ചെലവഴിച്ചാൽ എന്താണ്, അതൊക്കെ ഭഗവാന്റെ ഭക്തി സേവനമായിട്ട് ഭഗവാൻ സങ്കല്പിക്കും. മനസ്സിലായോ? അപ്പൊ ഇതിൽ എന്താ ഇവിടെ പറയുന്നത്, അപ്പം എന്താണ്, ഭക്തിയോഗത്തിന് വേണ്ട നിബന്ധനകളെ അനുഷ്ഠിക്കാൻ കഴിയുന്നില്ലെങ്കിൽ നീ എന്ത് ചെയ്താൽ മതി, എനിക്ക് വേണ്ടി പ്രവർത്തിക്കാൻ ശ്രമിക്കും അല്ലെ. അപ്പൊ നമുക്കറിയാം ഈ ഭഗവാന്റെ ഈ ഹരേകൃഷ്ണ പ്രസ്ഥാനം തന്നെ അല്ലെ ഓരോ ദിവസവും വളരുന്നത് എന്തുകൊണ്ടാണ്, അതിലുള്ള ആളുകളുടെ അത്രയും ആത്മാർത്ഥമായ കഠിന പ്രയത്നം കൊണ്ടാണ്. അവർ ഓരോ നിമിഷവും ഓരോ സെക്കൻഡിലും എന്ത് ചെയ്യാണ്, ഈ പ്രസ്ഥാനത്തിന് വേണ്ടി അവരുടെ ജീവനും ആരോഗ്യവും ബുദ്ധിയും മനസ്സും ഒക്കെ അവർ അതിനു വേണ്ടി ചെലവഴിക്കുകയാണ്. അപ്പൊ അങ്ങനെയാണ് എന്ത് ചെയ്യുന്നത്, ഇത് ഓരോ നിമിഷവും വളർന്നുകൊണ്ടിരിക്കുന്നത് അല്ലെ. പ്രഭുപാദിനെ കുറിച്ചൊക്കെ നമ്മൾ പഠിച്ചിട്ടുണ്ട്. പ്രഭുപാദ് ഒരു 70 വയസ്സായപ്പോഴാണ് അദ്ദേഹം അമേരിക്കയിലേക്ക് പോയത്. എന്നിട്ട് അദ്ദേഹത്തിന്റെ ആ കഠിനാധ്വാനം അല്ലെ, ആ പൂർണ്ണമായ മനസ്സോടുകൂടി അദ്ദേഹം എല്ലാം ഭഗവാന് വേണ്ടി സമർപ്പിച്ച് ആ ഭഗവാന്റെ നാമം പ്രചരിപ്പിക്കുക, ഭഗവാന്റെ ഭഗവത്ഗീത പ്രചരിപ്പിക്കുക, ഭാഗവതം പ്രചരിപ്പിക്കുക എന്നുള്ളൊക്കെ ലക്ഷ്യത്തോടു കൂടിയാണ് അദ്ദേഹം പിന്നീടുള്ള വർഷങ്ങളൊക്കെ എന്ത് ചെയ്തത്, കഠിനമായിട്ട് അധ്വാനിച്ചത്. ആ സമയത്തൊക്കെ അദ്ദേഹത്തിന് പലതരത്തിലുള്ള പ്രയാസം ഉണ്ടായിട്ടുണ്ട്. പക്ഷെ അതൊന്നും ഒക്കെ അവഗണിച്ചുകൊണ്ട് അദ്ദേഹം എന്ത് ചെയ്തു, ആ ഭഗവാന്റെ നാമം പ്രചരിപ്പിക്കാനും ഭഗവാന് വേണ്ടി പ്രവർത്തിക്കാനും തയ്യാറായി. അങ്ങനെയാണ് എന്ത് ചെയ്തത്, ഈ പ്രസ്ഥാനം വളർന്നു വന്നത്. അപ്പൊ നിങ്ങൾ എന്ത് ചെയ്താൽ മതി, എനിക്ക് വേണ്ടി ഭഗവത്ല്ലേ ഭക്തിയോഗത്തിന് വേണ്ടുന്ന സേവനം ഒന്നും ചെയ്യാൻ കഴിയും. കഷ്ടാണ് ഈശ്വര. എന്താ പറഞ്ഞത്, ഭക്തിയോഗത്തിന് വേണ്ട സേവനങ്ങളൊന്നും ചെയ്യാൻ കഴിയുന്നില്ലെങ്കിൽ നീ എന്ത് ചെയ്താൽ മതി, എനിക്കായി പ്രവർത്തിക്കാം. അപ്പൊ നിങ്ങൾ പഠിച്ചിട്ടുണ്ട്, അവിടെ ഇദ്ദേഹത്തെ നിങ്ങൾ കണ്ടോ, ഫോർഡ്. ഇതാരാന്നറിയോ, ഫോർഡ് ആരാ, ഫോർഡ് എന്ന് കേട്ടിട്ടില്ലേ? ആരാണ് ആരാണ് ഫോർഡെന്ന് കേട്ടില്ലേ? അതായത് എന്താണ്, ഇദ്ദേഹം ആൽഫ്രഡ് ഫോർഡ് അല്ലെ. അതായത് ഫോർഡ് കമ്പനിയുടെ ഫൗണ്ടറാണ് ഇദ്ദേഹം. ഫോർഡ് കമ്പനി എന്താ ഉണ്ടാക്കുന്നത്, കാറുകൾ അല്ലേ, ഫോർഡ് കാറില്ലേ, കാറിന്റെ കമ്പനിയാണ്. നോക്കൂ, ഇദ്ദേഹം എപ്പോഴും അതിനുവേണ്ടി നല്ലൊരു വ്യവസായിയാണ്, നല്ല സമ്പന്നനുമാണ്. മനസ്സിലായോ? അപ്പൊ അദ്ദേഹത്തിന്റെ ആ ഫോർഡ് കാറിന് വേണ്ടി അദ്ദേഹം അതിന്റെ വിജയത്തിന് വേണ്ടി അദ്ദേഹം നന്നായിട്ട് അധ്വാനിച്ച്, അപ്പൊ അദ്ദേഹത്തിന് നല്ല ലാഭവും കാര്യങ്ങളൊക്കെ ഉണ്ടായി. ആ കമ്പനി വളരെ നന്നായിട്ട് പോകുന്നുണ്ട്. അപ്പൊ അദ്ദേഹം എന്ത് ചെയ്തു, അദ്ദേഹത്തിന് പൈസ ഉണ്ട്. ആ പൈസ അദ്ദേഹം എന്ത് ചെയ്തു, ഈ വേദിക് അല്ലെ, ടെമ്പിൾ ഓഫ് വേദിക് പ്ലാനറ്റോറിയം അല്ലെ, ഇപ്പൊ ഇവിടെ എന്താണ് മായപ്പൂരില് ഏകദേശം പണി പൂർത്തിയായിക്കൊണ്ടിരിക്കുകയാണ്. 2024 അത് തുറന്നു കൊടുക്കും, ജനങ്ങൾക്ക് വേണ്ടി തുറന്നു കൊടുക്കും, അതിന്റെ പ്രവർത്തനം ആരംഭിക്കും. അപ്പൊ ഇപ്പൊ വളരെ ഇതായിട്ട് വളരെ എന്താ പറയാ, അത്രയും മനോഹരമായിട്ട് ഈ വേദിക് പ്ലാനറ്റോറിയം തയ്യാറാക്കാനാണ്. അത് വേദിക് പ്ലാനറ്റോറിയം എന്ന് പറഞ്ഞാല് നമ്മൾ പഠിച്ചില്ല 14 ലോകങ്ങള്, ഭൂമി, അതിന്റെ പിന്നെ ബാക്കി
മുന്നോട്ട് 6 ലോകങ്ങളുണ്ട്, താഴോട്ട് 7 ലോകങ്ങളുണ്ട്. ആ ലോകങ്ങൾ മുഴുവൻ അവിടെ വളരെ ഇതായിട്ട് ഇതാക്കിയിട്ടുണ്ട്, രൂപീകരിച്ചിട്ടുണ്ട്. അപ്പൊ അതിനൊക്കെ വേണ്ട സഹായങ്ങളിൽ ഏറ്റവും കൂടുതൽ സഹായം ചെയ്ത ആളാണ് ആര്? ആൽഫ്രഡ് ഫോർഡ്. അപ്പൊ ഭഗവാൻ പറയുന്നത് എന്താ വെച്ചാല്, ഭക്തിയുത സേവനത്തിൽ മുഴുകാൻ നമുക്ക് സാധിച്ചിട്ടില്ലെങ്കിൽ നമ്മൾ എന്ത് ചെയ്താൽ മതി? ആ ഭഗവാന്റെ പ്രവർത്തനങ്ങൾ ചെയ്യുന്നവർക്ക് വേണ്ടി എന്ത് ചെയ്താൽ മതി? നമുക്ക് കഴിയുന്ന സംഭാവന അല്ലെ, കഴിയുന്ന സഹായങ്ങൾ ചെയ്യാം. സമ്പത്ത് കൊണ്ട് ചെയ്യാൻ പറ്റുന്നവർ അങ്ങനെ ചെയ്യാം, ശരീരം കൊണ്ട് ചെയ്യാൻ പറ്റുന്നവർ അങ്ങനെ ചെയ്യാം, മനസ്സുകൊണ്ട് ചെയ്യാൻ പറ്റുന്നവർ അങ്ങനെ ചെയ്യാം. എങ്ങനെയായാലും നമുക്ക് കഴിയുന്ന സേവനങ്ങൾ ചെയ്തു കൊടുത്താൽ എന്താണ്? അതും ഭഗവാൻ ഇഷ്ടമാണ്. അങ്ങനെയുള്ളവരെ എന്ത് ചെയ്യും? ഭഗവാൻ മനസ്സിലാക്കും. അപ്പം അതാണ് പറയുന്നത്. അതായത് ക്ഷേത്രം പണിയും അല്ലെ, നല്ല പണമൊക്കെ ഉണ്ടെങ്കിൽ എന്ത് ചെയ്യാം? ക്ഷേത്രം പണിയാം, അല്ലെ ക്ഷേത്രം പണിയുന്നവരെ സഹായിക്കാം, അല്ലെ അതിനു വേണ്ട കാര്യങ്ങളൊക്കെ ചെയ്യാം, അല്ലെങ്കിൽ ഭഗവത്ഗീതയൊക്കെ പ്രചരിപ്പിക്കാം, ഭാഗവതം പ്രചരിപ്പിക്കാം, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാം. അതൊക്കെ എന്താണ്? ഭക്തിയുത സേവനം തന്നെയാണ്. ഭൗതികതയിലാണ് കൂടുതൽ ആഗ്രഹമുള്ളെങ്കിൽ എന്ത് ചെയ്യില്ല? ഇത് കിട്ടില്ല അല്ലെ. ഭൗതികതയിൽ നമ്മൾ കൂടുതൽ ആഗ്രഹിക്കുകയാണെങ്കിൽ എന്ത് കിട്ടില്ല? ഭഗവാന്റെ അനുഗ്രഹം കിട്ടില്ല. ഇവിടെ നിങ്ങൾ നോക്കൂ, ഞാനൊരു വലിയ ഫോൺ വാങ്ങും, ഇയാൾക്ക് കുറച്ച് പൈസ കിട്ടി അല്ലെ, ഒരു ജോലിക്കാരനാണ്. അപ്പൊ എന്തോ ഒരു ഇത് വന്നപ്പോ എന്ത് ചെയ്തു? കുറച്ച് പൈസ അധികം കിട്ടി. പൈസ അധികം കിട്ടിയപ്പോ അദ്ദേഹം എന്താ ഓർക്കുന്നത്, എന്താ പറയുന്നത് നോക്കൂ? ഞാൻ വലിയ ഫോൺ വാങ്ങും. ഫോൺ എന്താണ്? ഭൗതികതയിലാണ് അല്ലെ. അപ്പൊ അദ്ദേഹത്തിന്റെ ആഗ്രഹം, പൈസയൊക്കെ കിട്ടിയപ്പോ അദ്ദേഹം എന്താ ആഗ്രഹിക്കുന്നത്? ഭൗതികതയിലാണ് ആഗ്രഹിക്കുന്നത്. എന്നാ ഇദ്ദേഹം എന്താ ചെയ്യുന്നത് നോക്കൂ? അദ്ദേഹത്തിന് കുറച്ച് പൈസ കിട്ടി, കൃഷ്ണന് വേണ്ടി പ്രവർത്തിക്കാം. എന്താ പറഞ്ഞത്? ഞാനൊരു ഗീത വാങ്ങും അല്ലെ, ഓക്കെ, ഭഗവത്ഗീത വാങ്ങിയിട്ട് എനിക്ക് പഠിക്കണം, ഞാൻ എന്തായാലും വേണ്ടില്ല, പ്രാവശ്യത്തെ പൈസക്ക് ഞാൻ എന്ത് ചെയ്യും? ഒരു ഗീത വാങ്ങിയിട്ട് ഇനി മുതൽ അത് ഇന്നും വായിക്കും. അതാണ് എന്ത്? ഭക്തൻ ചിന്തിക്കുക. ഭക്തൻ എപ്പോഴും ഭഗവാനെ കുറിച്ച് ചിന്തിക്കും, ഭഗവാന്റെ സേവനങ്ങൾ ചെയ്യാനുള്ള മാർഗങ്ങളെ കുറിച്ച് ചിന്തിക്കും, ഭഗവാന് വേണ്ടി എന്ത് ചെയ്യും? കൂടുതൽ കൂടുതൽ സേവനങ്ങൾ ചെയ്യാനും, ഭഗവാന്റെ നാമങ്ങൾ പ്രചരിപ്പിക്കാനും, ഭഗവാന്റെ പുസ്തകങ്ങൾ പ്രചരിപ്പിക്കാനും വേണ്ടി ഇല്ലേ. ഭഗവാന്റെ ഇപ്പൊ ഭഗവത്ഗീത പ്രചരിപ്പിക്കാന്ന് പറഞ്ഞാൽ എന്താണ്? ഭഗവാന്റെ വാക്കുകൾ പ്രചരിപ്പിക്കുകയാണ് അല്ലെ. അതിലൊക്കെ അടങ്ങി പറയുന്നത് ഭഗവാന്റെ വാക്കുകളാണ്. അപ്പൊ നമ്മൾ അതിനൊക്കെ ഇത് കൊടുത്തു കഴിഞ്ഞാൽ എന്താണ്? അതൊക്കെ വളരെ ഇതായിട്ടുള്ള കാര്യമാണ്. ഭഗവാന് ഏറ്റവും ഇഷ്ടമുള്ള കാര്യമാണ് എന്ത്? പുസ്തക പ്രചരണം എന്ന് പറഞ്ഞത്. അപ്പൊ അതും എന്താണ്? ഭഗവാൻ ഇഷ്ടമാണ്. അപ്പൊ പ്രവർത്തിക്കുവാനല്ലേ, അതാണ് ഇവിടെ പറയുന്നത്. പിന്നെ നോക്കൂ, അടുത്ത 18, 19 ശ്ലോകങ്ങളിൽ എന്താ പറയുന്നത് നോക്കാം. എന്താ പറയുന്നത്? എന്താ പറയുന്നത്? അല്ല, ഇത് നോക്കുന്നുണ്ട്. പിന്നെ അവിടെ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടായിരിക്കും, നമ്മള് ഇസ്കോൺ മാംഗ്ലൂർ ഇപ്പൊ പുതിയ അമ്പലം പണിയാണ് അല്ലെ. ഇതിന്റെ ആ പരസ്യമൊക്കെ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? നമ്മളെ ഗ്രൂപ്പിലൊക്കെ ഉണ്ടാവാറുണ്ട്. ഇസ്കോൺ മാംഗ്ലൂര് എന്ത് ചെയ്യാണ്? ഒരു വലിയ ക്ഷേത്രം പണിയുന്നുണ്ട് ഇവിടെ മാംഗ്ലൂരിൽ. അതിന്റെ പ്രവർത്തനങ്ങളെ കുറിച്ചാണ് ഇവിടെ പറയുന്നത്. ഇതാണ് അല്ലെ, അതിന്റെ ആ രാധാകൃഷ്ണ വിഗ്രഹമാണിത്. അതിനുവേണ്ടി ആ സന്യാസികൾക്കൊരു ഇത് പണിയുന്നുണ്ട് അല്ലെ, ഭക്ഷണത്തിന് വേണ്ട കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്, ഭഗവാന്റെ സേവയ്ക്ക് വേണ്ട കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പൊ അതിനൊക്കെ വേണ്ടി നമുക്ക് എന്ത് ചെയ്യാം? ഭഗവാന് വേണമെങ്കിൽ നമ്മളടുത്തൊക്കെ പൈസ ഉണ്ടെങ്കിൽ എന്ത് ചെയ്യാം? ഡൊണേഷൻ അയച്ചു കൊടുക്കാം. അല്ല, അതിന്റെ അഡ്രസ്സും കാര്യങ്ങളൊക്കെ അതിൽ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് പറ്റും വേണമെന്ന് വിചാരിച്ചാല് അല്ലെ, കഴിയുന്നവർക്ക് എന്ത് ചെയ്യാം? കുറച്ച് പൈസ ഉണ്ടെങ്കിൽ കുറച്ച് അയച്ചു കൊടുക്കുക. എത്ര കുറച്ച് അയച്ചു കൊടുത്താലും പ്രശ്നമില്ല, എത്ര കൂടുതൽ അയച്ചാലും പ്രശ്നമില്ല. ആർക്ക് എന്തിനു വേണ്ടി ഉപയോഗപ്പെടുത്തും? ഭഗവാന്റെ അല്ലെ, ഭഗവാന് വേണ്ടി അല്ലെ, ഭഗവാന്റെ സേവനങ്ങൾക്ക് വേണ്ടി പ്രയോജനപ്പെടുത്തും. അതാണ് പറഞ്ഞത്. അപ്പൊ നോക്കൂ, അത് ഹരേ കൃഷ്ണ. അപ്പൊ ഇവിടെ നരസിംഹത്തെ കുറിച്ചാണ് പറയുന്നത് അല്ലെ. എന്താണ് ഇത് നോക്കൂ, ഈ ശ്ലോകമാണ് നോക്കേണ്ടത്. ഹരേ കൃഷ്ണ. 18, 19 പറഞ്ഞു. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ. നോക്കാം ശ്ലോകം പറഞ്ഞത് അല്ലേ. അത് 18, 19 നോക്കാം. എന്താ പറഞ്ഞത്? ശത്രുക്കളിലും മിത്രങ്ങളിലും സമഭാവനയോടെ മാനാപമാനങ്ങൾ, ശീതോഷ്ണങ്ങൾ, സുഖദുഃഖങ്ങൾ, ആദരവും അനാദരവും, യശസ് ദുഷ്കീർത്തി എന്നീ ദ്വന്ദ്ങ്ങളെ ഒരേ വിധം കൈക്കൊണ്ട് അസത്സംഗത്തിൽ നിന്ന് എല്ലായ്പ്പോഴും മുക്തനും മൗനിയും ജ്ഞാനത്തിൽ ഉറച്ചവനും ജ്ഞാനത്തിൽ ഉറച്ചവനും സദാ സംതൃപ്തനുമായി ഗാർഹിക ബോധം ഉപേക്ഷിച്ച് ഭക്തിയുത സേവനത്തിൽ ഏർപ്പെട്ടിരിക്കുന്ന ഭക്തൻ എനിക്ക് എത്രയും പ്രിയപ്പെട്ടവനാണ് അല്ലെ. അസൂയയും കുശുമ്പും വാശിയും
ഒന്നുമില്ലാതെ എപ്പോഴും സുഖദുഃഖങ്ങളെ കുറിച്ച് ചിന്തിക്കാതെ, ലാഭനഷ്ടങ്ങളെ കുറിച്ച് ചിന്തിക്കാതെ ഭഗവാന് വേണ്ടി സേവനം ചെയ്യുന്നതിൽ തൽപരരായിട്ടുള്ള ആളുകളെ, ഭക്തരെ ആർക്ക് ഇഷ്ടമാണ്? ഭഗവാൻ ഇഷ്ടമാണെന്ന് പറയുന്നത്. അപ്പൊ നമ്മള് ഇനി നാമം ജപിക്കാൻ എന്തെങ്കിലുമൊക്കെ നമുക്ക് തടസ്സമോ പ്രയാസം ഉണ്ടെങ്കിൽ കംപ്ലീറ്റ് നാമം ജപിക്കാതിരിക്കരുത്, പറ്റുന്നത്ര ജപിക്കുക. എന്നിട്ട് എന്ത് ചെയ്യുക? ഇങ്ങനെയുള്ള സേവനങ്ങൾ, ഭക്തിയുത സേവനങ്ങളിൽ നമ്മൾ ഏർപ്പെടുകയാണെങ്കിൽ അതും ആർക്ക് ഇഷ്ടമാണ്? ഭഗവാൻ ഇഷ്ടമാണ്. അങ്ങനെയുള്ളവരെയും ഭഗവാൻ സംരക്ഷിക്കും. ഇവിടെ നോക്കാം, അതിനൊരു കഥയാണ് പറയുന്നത്. നാരദ മഹർഷിയുടെ കഥയാണ് പറയുന്നത് അല്ലെ. ഇത് നാരദ മഹർഷിയാണ്. നാരദ മഹർഷി വരികയാണ്. നാരദ മഹർഷി എന്താണ്? കയ്യിലൊരു വീണുണ്ട്. നാരദ മഹർഷിയുടെ കയ്യിലുള്ള വീണയുടെ പേരാണെന്ത്? മഹതി എന്ന് പറയും. എന്താ പറയാ? മഹതി എന്ന് പറയും. അപ്പം ആ വീണ പിടിച്ചോണ്ട് നാരദ മഹർഷി വരികയാണ്. അപ്പോഴാണ് എന്ത് ചെയ്യുന്നത്? ഹരേ കൃഷ്ണ. അതായത് ഈ ഭഗവാൻ ഈ വീണ കണ്ടോ നിങ്ങള്? നാരദ മഹർഷിയുടെ അടുത്തുള്ള വീണ കണ്ടോ? ഈ വീണ ഭഗവാൻ സമ്മാനിച്ചതാണ്. നാരദ മഹർഷി നല്ലൊരു ഭക്തനായതുകൊണ്ട് ഈ നാരദ മഹർഷിക്ക് ഈ വീണ ആര് കൊടുത്തു? ആരാ കൊടുത്തത്? ഭഗവാൻ കൊടുക്കാണ്. ആ വീണയുടെ പേരാണെന്ത്? മഹതി. എന്താ പറയാ? മഹതി എന്ന വീണ ഭഗവാൻ ആർക്ക് കൊടുത്തു? നാരദ മഹർഷി കൊടുത്തു. അപ്പൊ അതിനു മുമ്പുള്ള അല്ലെ കഥയാണ് പറയുന്നത്. അതായത് നാരദ മഹർഷി ആരുടെ മകനാണ്? ബ്രഹ്മാവിന്റെ മകനാണ്. ബ്രഹ്മാവിന്റെ മകനായിട്ടുള്ള നാരദ മഹർഷിയോട് ബ്രഹ്മാവ് എന്ത് പറഞ്ഞു? വിവാഹം കഴിക്കാൻ ആവശ്യപ്പെട്ടു. എന്താണ്? നീ വിവാഹം കഴിക്കണം എന്ന് ആവശ്യപ്പെട്ടു. അപ്പൊ വിവാഹം കഴിക്കാൻ ആവശ്യപ്പെട്ടപ്പോ നാരദൻ എന്ത് പറഞ്ഞു? ഞാൻ വിവാഹം ഒന്നും കഴിക്കുന്നില്ല, ഞാൻ ഇങ്ങനെ ഭഗവാന്റെ പാട്ട് പാടി ഭഗവാന്റെ നാമം ചൊല്ലി ഇങ്ങനെ എല്ലാക്കിലും നടക്കാനാണ് ആഗ്രഹിക്കുന്നത്, എനിക്ക് വിവാഹം ഒന്നും വേണ്ട എന്ന് പറഞ്ഞിട്ട് എന്ത് ചെയ്തു? അവിടുന്ന് പോന്നു. അങ്ങനെ അദ്ദേഹം എന്ത് ചെയ്തു? സ്വർഗലോകത്ത് നൃത്തം വെക്കുന്നു അല്ലെ. അപ്പൊ സ്വർഗലോകത്ത് നൃത്തം വെക്കുകയും പാട്ട് പാടുകയൊക്കെ ചെയ്യുന്നു അല്ലെ. അതായത് അല്ലെ, സ്വർഗലോകത്ത് നൃത്തം വെക്കുക, പാട്ട് പാടുക, അതൊക്കെ ആരുടെ പരിപാടി? ഭഗവാന്റെ ആരുടെ പരിപാടി? നാരദ മഹർഷിയുടെ പരിപാടി അല്ലെ. എന്നിട്ട് എന്ത് ചെയ്തു? അദ്ദേഹത്തിന്റെ അല്ലെ, അപ്പം ഈ ബ്രഹ്മാവ് ശപിച്ചു അദ്ദേഹത്തെ. എന്താ ശപിച്ചത്? നീ ഒരു ഗന്ധർവനായിട്ട് പോട്ടെ എന്ന്. വിവാഹം കഴിക്കാൻ പറഞ്ഞപ്പോ കേട്ടില്ല ആര്? നാരദ മഹർഷി. അങ്ങനെയാണ് ബ്രഹ്മാവ് എന്ത് ചെയ്തത്? നാരദ മഹർഷിയെ നീ ഒരു ഗന്ധർവനായി പോട്ടെ എന്ന്. ഈ ഗന്ധർവന്മാരെന്താ ചെയ്യാച്ചാല് ഡാൻസ് പാടുക, പാട്ട് പാടുക, അതൊക്കെയാണ് അവരുടെ പണി അല്ലെ. സ്വർഗലോകത്ത് നൃത്തം ചെയ്യുക, മറ്റുള്ളവരെ രസിപ്പിക്കുക, അതൊക്കെയാണ് അവർ ചെയ്യുക. അങ്ങനെ ഇദ്ദേഹത്തിന്റെ അപ്പൊ അങ്ങനെ ഗന്ധർവനായി ജനിച്ചപ്പോ ഇദ്ദേഹത്തിന്റെ പേരെന്തായിരുന്നു? ഉപബർഹനൻ എന്നായിരുന്നു. അതാണ് ഉപബർഹനൻ. മനസ്സിലായോ? അങ്ങനെ ജനിച്ചു. അങ്ങനെ നന്നായിട്ട് പാടും ഇതൊക്കെ പറഞ്ഞു കൊടുക്കുകയൊക്കെ ചെയ്യും. അങ്ങനെ ഇരിക്കുന്ന സമയത്താണ് എന്ത് ചെയ്തത്? അല്ലെ, പാട്ട് പാടുന്നൊക്കെ സമയത്താണ് എന്ത് ചെയ്തത്? ഈ കേട്ടോ, പാട്ട് പാടുക ഇതൊക്കെ ചെയ്യുന്ന സമയത്ത് എന്ത് ചെയ്തു? അവിടെ കുറച്ച് സ്ത്രീകൾ നൃത്തം ചെയ്തിരുന്നു, അപ്സരസുകളൊക്കെ നൃത്തം ചെയ്തു. അപ്പൊ അപ്സരസ് നൃത്തം ചെയ്തപ്പം ഈ നാരദ മഹർഷി പാട്ട് പാടുകയാണെങ്കിൽ കൂടിയിട്ട് അദ്ദേഹത്തിന്റെ ശ്രദ്ധ അങ്ങോട്ട് പോയി, ആ ഒരു ഡാൻസ് ചെയ്യുന്ന കുട്ടിയിലേക്ക് പോയി. ഡാൻസ് ചെയ്യുന്ന കുട്ടിയിലേക്ക് പോയപ്പോ പാട്ടിന്റെ താളം തെറ്റി. പാട്ടിന് താളം തെറ്റിയപ്പം അവിടെ നിന്ന് എന്ത് ചെയ്തു? ശാപം കിട്ടി. എന്താണ്? ഭൂമിയിൽ വന്ന് അവതരിക്കാൻ അല്ലെ, ഭൂമിയില് ഒരു ശൂദ്രന്റെ മകനായിട്ട് ജനിക്കാൻ അവർ ശപിച്ചു. അങ്ങനെ നാരദ മഹർഷി എന്തായി? ഒരു വേലക്കാരിന്റെ മകനായിട്ട് ജനിക്കുകയാണ്. കണ്ടോ? ഇവിടെ ഭൂമിയിൽ വന്നിട്ട് ഒരു നല്ലൊരു കുറച്ചൊരു ഇതൊക്കെ ഉള്ള ഇതൊക്കെ ഉള്ള വീട്ടിൽ എന്ത് ചെയ്തു? അവിടെ ഇവന്റെ അമ്മ അവിടെ ജോലി ചെയ്തില്ലേ, ആ വീട്ടിൽ ജോലി ചെയ്തൊക്കെ സഹായിച്ചു കൊടുക്കുന്ന ഒരു സ്ത്രീയായി. അങ്ങനെ അവിടുത്തെ ഒരു കുട്ടിയായിട്ട് ജനിച്ചു. ഈ നാരദ മഹർഷി ജനിക്കുകയാണ്. അങ്ങനെ ഈ കുട്ടി അപ്പൊ അവിടെ ഈ കുറെ സന്യാസിമാര് വന്നിരുന്നു. സന്യാസിമാരെ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ
ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. നമുക്ക് ഒരു കാര്യം ചെയ്യാം, നാളെ പറയാം. എല്ലാരും പോയോ? ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. നമുക്ക് ഒരു കാര്യം ചെയ്യാം, നാമം ചൊല്ലിക്കൊണ്ട് ഇന്നത്തെ ക്ലാസ് ഇവിടെ നിർത്താം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ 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 രാമ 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 ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ കൃഷ്ണ ഹരേ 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 രാമ രാമ രാമ. അപ്പൊ എല്ലാവർക്കും അല്ലേ, എല്ലാവർക്കും ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ എന്ന് വിചാരിച്ചിട്ട് അല്ലെ, ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാവാൻ വേണ്ടി പ്രാർത്ഥിക്കുന്നു. നാമം ചെയ്യാറില്ലേ? നാമം ചൊല്ലിക്കുകയും നമസ്കരിക്കുകയൊക്കെ ചെയ്യാറില്ലേ? ഭക്തിയോടുകൂടി നാമം ചൊല്ലാട്ടെ എല്ലാരും. ഹരേ കൃഷ്ണ. നാളെ എന്തെങ്കിലും പല്ല് വരിക കേട്ടോ. അപ്പൊ ഈ കഥ നാളെ ബാക്കി പറയാം. ഹരേ കൃഷ്ണ. നാളെ പറയാം കേട്ടോ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭു.